ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനോസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണെ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി ഭാഷാതിദിശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത അധ്യയന കോഴ്സിന്റെ 17ാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇനി ഒരു അധ്യായം കൂടി ഉള്ളൂ അല്ലെ. നാളത്തോട് കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു സെഷൻ തീരാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രദ്ധാവിഭാഗങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് നമ്മൾ എങ്ങനത്തെ ഭക്ഷണമൊക്കെയാണ്, ഒരു സത്വഗുണം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കും. ഇതും അതിന്റെ പ്രകൃതി ഗുണങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ അധ്യായങ്ങളൊക്കെ വരുന്നത് അല്ലെ. ഓരോന്നും. അപ്പൊ അർജുനന്റെ അടുത്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഭഗവാൻ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? കഴിഞ്ഞ അധ്യായത്തിൽ എന്ത് പഠിച്ചു? 16ാമത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചത്? അപ്പൊ നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ജ്ഞാനയോഗത്തെ കുറിച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ജ്ഞാനയോഗത്തിൽ നമ്മൾ ആദ്യം എന്താ പറഞ്ഞത്? അർജുനൻ ചോദിച്ചു എന്താണ് ഭഗവാൻ എന്ന് പറഞ്ഞ ആരാണ്? ക്ഷേത്രജ്ഞൻ, അതൊക്കെ നമ്മൾ ചോദിച്ചു അല്ലെ. അതിന്റെ ഉത്തരങ്ങളായിട്ടാണ് ഓരോ ഭാഗങ്ങൾ. അതിന്റെ ഡീപ്പായിട്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യത്തിലെ ഉത്തരങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും അനലൈസ് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഒരു ജീവസത്ത ജീവാത്മാവ് എന്ന് പറയുന്നത് 24 മൂലകങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ 24 മൂലകങ്ങളിലെ അവസാനത്തെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ഏതൊക്കെയാണ് പറഞ്ഞത്? ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങൾ, നമ്മൾ ശരീരം ഉണ്ടാക്കിയിട്ടുള്ള പഞ്ചഭൂതങ്ങള്. അതോടൊപ്പം എന്താ വന്നത്? അഹങ്കാരം, ബുദ്ധി, മനസ്സ് എന്നുള്ളത് വന്നു അല്ലെ. നിത്യഹങ്കാരാണ് ഇവിടെ പറയുന്നത്. ബുദ്ധി എന്നുള്ളത് വന്നു. അതിന്റെ കൂടെയാണ് അവ്യക്തത. അങ്ങനെയാണ് 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ പിന്നെ എന്താ പഠിച്ചത്? നമ്മൾ 3 പ്രകൃതി ഗുണങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. സത്വഗുണത്തിലുള്ള ആൾക്കാർ എന്താ ചെയ്യുക, രജോ ഗുണത്തിലുള്ള ആൾക്കാർ എന്താ ചെയ്യുക, തമോ ഗുണത്തിലുള്ള ആൾക്കാര്. ഇപ്പൊ കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ എന്താ പറഞ്ഞത്? അസുര സ്വഭാവവും ദൈവ സ്വഭാവം. അപ്പൊ കലിയുഗത്തില് മെയിനായിട്ട് 2 സ്വഭാവങ്ങൾ ഏതാ ഉള്ളത്? അസുര സ്വഭാവികളും ദൈവിക സ്വഭാവികളുമാണ് ഉള്ളത്. പക്ഷെ നമ്മൾ എന്താ മനസ്സിലാക്കണ്ടേന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഉള്ളിൽ തന്നെ ഒരാൾ അങ്ങനെ 2 വിഭാഗമായിട്ട് നമ്മൾ തിരിച്ചിരിക്കുന്നു. അത് കറക്റ്റ് ആണ്. പക്ഷെ കലിയുഗത്തിൽ നമ്മളോട് എന്താ പറയുന്നത് ഭഗവാൻ? ഓരോരുത്തരുടെ ഉള്ളിലും ഈ 2 സ്വഭാവങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അസുര സ്വഭാവവും എന്താണ് സാത്വിക സ്വഭാവവും എന്നുള്ളത്, ദൈവിക സ്വഭാവവും നമ്മൾക്കുണ്ട്. അപ്പൊ നമ്മൾക്ക് അതിനുള്ള കഴിവ് ഭഗവാൻ തന്നിട്ടുണ്ട് അല്ലെ, ഏതിനെ വളർത്തിയെടുക്കണം എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സത്വഗുണത്തിലേക്ക് എത്താനെങ്കിലും നോക്കണം അറ്റ്ലീസ്റ്റ്. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് അറിയാനും ഭക്തി സേവനങ്ങളെ കുറിച്ച് അറിയാനും അത് ചെയ്യാനുമുള്ള ഒരു ബോധം നമ്മൾക്ക് കിട്ടുള്ളൂ, മനസ്സും നമ്മൾക്ക് കിട്ടുള്ളൂ എന്നുള്ളതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് പഠിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇപ്പൊ ഈ അധ്യായത്തില് നമ്മൾ പറയുന്നത് ശ്രദ്ധാവിഭാഗങ്ങൾ എന്താണെന്ന് നോക്കാം. അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ ഈ പ്രകൃതി ഗുണങ്ങളിൽ ഓരോരുത്തരും പ്രകൃതി ഗുണങ്ങളാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മുടെ ശരീരം സോറി, നമ്മുടെ ജീവാത്മാവല്ല പ്രവർത്തിക്കുന്നത്, നമ്മുടെ ശരീരമാണ് പ്രവർത്തിക്കുന്നത് എപ്പോഴും. അത് നമ്മൾ ഇതിനു മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞു. എന്താണ്? നമ്മളുടെ ആത്മാവ് ഒന്നാണ്,
ആണെന്നുണ്ടെങ്കിലും നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് ഒരു ശരീരം ലഭിക്കും. ആ ശരീരത്തിന് അനുസരിച്ച് മാത്രമാണ് ആ ജന്മത്തില് ആ ആത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അതായത് എന്താണ്, പൂച്ചയുടെ ശരീരത്തിൽ നിന്ന് പൂച്ചയെ പോലെ മാത്രമാണ് ആലോചിക്കാനും പ്രവർത്തിക്കാനും ആ ആത്മാവിന് സാധിക്കുള്ളൂ. പക്ഷെ ആ ആത്മാവ് മനുഷ്യ ശരീരത്തിൽ പോയാൽ എങ്ങനെയാണ് ചിന്തിക്കുക? ഒരു മനുഷ്യനെ പോലെ ചിന്തിക്കും, പ്രവർത്തിക്കും, അല്ലെ? അപ്പൊ എന്താണ് നമ്മൾക്ക് ലഭിക്കുന്ന ശരീരത്തിനനുസരിച്ചാണ് നമ്മളുടെ ചിന്തകളും പ്രവൃത്തികളും വരുന്നത്. അതിന് മേലെ നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിൽ എന്താണ് മനസ്സിലാവുന്നത്? ആത്മാവ് ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല, ശരീരമാണ് പ്രവൃത്തി ചെയ്യുന്നത്. അതും എന്തിനനുസരിച്ച്? നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ശരീരത്തിനനുസരിച്ച് ആ ശരീരത്തിലെ ഏത് പ്രകൃതി ഗുണങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് നിലനിൽക്കുന്നത്, അതൊക്കെ നമ്മുടെ പൂർവ്വ കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് ഏത് പ്രകൃതി ഗുണമാണ്, സത്വഗുണമാണോ രജോ ഗുണമാണോ തമോ ഗുണമാണോ നമ്മൾ മേലെ നിൽക്കുന്നത്. 3 ഗുണങ്ങളും എല്ലാവരിലും ഉണ്ട്. പക്ഷെ ഏത് ഗുണമാണ് മേലെ നിൽക്കുന്നത് അതിനനുസരിച്ചാണ് അവരുടെ പ്രവൃത്തി വരിക. അപ്പൊ അതാണ്. പക്ഷെ എന്താണ്, മനുഷ്യജന്മത്തിൽ മാത്രം കിട്ടിയിട്ടുള്ള അനുഗ്രഹം എന്താണ്? അവർക്ക് വന്നു കഴിഞ്ഞിട്ട് തമോ ഗുണത്തിലാണ് ജനിച്ചതെന്നുണ്ടെങ്കിലും അവര് നല്ല സത്സംഗം മൂലം, അതായത് ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം മൂലം അവരുമായി എന്ത് ചെയ്യാൻ പറ്റും? ഈ തമോ ഗുണത്തിനെ സത്വഗുണത്തിന്റെ ആയിട്ട് മാറ്റാൻ പറ്റും, അവിടേക്ക് വരുത്താൻ പറ്റും. അതാണ് നമ്മൾക്ക് മനുഷ്യജന്മത്തിന്റെ അഡ്വാൻറ്റേജ് നമ്മൾക്കുള്ളത്. ഇതാണ്. അപ്പൊ ഇവിടെ എന്താണ് അർജുനൻ ചോദിക്കുന്നത്? അപ്പൊ ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരുക. ഇപ്പോ നമ്മൾ പറയും, നമ്മള് ഇങ്ങനെ വിളക്ക് കൊളുത്തണം, ഇങ്ങനെയാണ് നമ്മൾ പൂജ ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നു. ഭഗവത്ഗീതയിൽ നമ്മൾക്ക് പറഞ്ഞു തന്നു, അല്ലെ? ഭഗവാൻ എന്താണ്, പത്രം പുഷ്പം ഫലം പോലെ എന്തെങ്കിലും ഭഗവാന് ഭക്തിപൂർവ്വം നമ്മൾ സമർപ്പിക്കണം. നിങ്ങൾ സമർപ്പിക്കുന്നത് എന്താണ് എന്നുള്ളതെല്ലാം മുഖ്യം, നിങ്ങളുടെ ഭാവമാണ് മുഖ്യം എന്നൊക്കെ പറഞ്ഞു തന്നു, അല്ലെ നമ്മൾക്ക്? അപ്പൊ ഇവിടെ എന്താണ് അർജുനൻ ചോദിക്കുന്നത്? ഇനി ഇപ്പൊ ഈ ഓരോ വിധികൾ ഉണ്ടാവും, അല്ലെ? നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ആ അമ്പലത്തില് ചിട്ടയ്ക്കനുസരിച്ചാണ് നമ്മൾ പോയി തൊഴുന്നതൊക്കെ, അല്ലെ? ആദ്യം ഇന്ന സ്ഥലത്ത് പോയി തൊഴണം, അതുപോലെ ശിവന്റെ നടയാണെങ്കിൽ നമ്മൾ ഫുൾ ചുറ്റില്ല, അങ്ങനെ കുറെ നിയമങ്ങൾ വെച്ചിട്ടുണ്ടാവും, അല്ലെ? അതിനൊക്കെ കാരണങ്ങളും ഉണ്ടായിരിക്കാം. ഓക്കെ. അപ്പോ എന്താണ്, പക്ഷേ ഇതൊന്നും പിന്തുടരാണ്ട് എനിക്ക് ഇഷ്ടം ഇങ്ങനെയാണ്, ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എന്റെ ഇഷ്ടത്തിനനുസരിച്ചെന്ന് പോലെ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരാളുടെ അവസ്ഥ എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. സത്വരജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ ഇങ്ങനെ ആരാധന ചെയ്യുന്ന ആൾക്കാരിൽ ഏത് ഗുണമാണുള്ളത് എന്ന് ചോദിക്കുകയാണ് അർജുനനോട്. തത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത, ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധ സ ഏവ സഖ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്താണ്, നമ്മുടെ പ്രകൃതി ഗുണങ്ങളിൽ സത്വഗുണമുള്ളവര് ആരാധിക്കുന്നത് വേറെ രീതിയിലായിരിക്കും, രജോ ഗുണമുള്ള ആൾക്കാര് പ്രാർത്ഥിക്കുന്നത് വേറെ രീതിയിലായിരിക്കും, തമോ ഗുണങ്ങൾ ഉള്ള ആൾക്കാരുടെ ചിന്ത പോകുന്നത് വേറെ തരത്തിലായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതില് എന്താണ്, ആദ്യം കാണുന്നത് എന്താണ്? ദേവതകളെയാണ് കാണിക്കുന്നത്, അല്ലെ? അടുത്തത് എന്താ കാണിക്കുന്നത്? അസുര സ്വഭാവികളായിട്ടുള്ള ഒരു രൂപന്മാരെയാണ് കാണിക്കുന്നത്. അടുത്തത് ഗോസ്റ്റ്, ഭൂതപ്രേതങ്ങളെയാണ് ഈ 3 പിക്ചറിൽ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാംശാന്യേ യജന്തേ താമസാ ജനാഹ. അപ്പൊ സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കും. നമ്മൾ ആദ്യത്തെ പിക്ചറിന് മുമ്പ് കാണിച്ചത് അതാണ്. ഇവിടെ മേലെ കാണിക്കുന്നുണ്ട്, അല്ലെ? പല ദേവതമാരെയല്ലേ കാണിക്കുന്നത്? ദേവതമാരെ പൂജിക്കുന്നത് ആരാണ്? സാത്വിക ഗുണമുള്ള ആൾക്കാരാണ്. അത് ഇപ്പൊ നമ്മൾ ഗണപതിയെ വിഘ്നങ്ങൾ വരാതിരിക്കാൻ ഗണപതിയെ പൂജിക്കുന്നു, അല്ലെ? ദുർഗ ദേവിയെ പൂജിക്കും, പാർവതി ദേവിയെ പൂജിക്കും. ഇതെല്ലാം സാത്വിക ഗുണമുള്ള ആൾക്കാരാണ്, സത്വഗുണത്തിലുള്ള ആൾക്കാരാണ്. ഈ രാജസ സ്വഭാവികളോ അസുരന്മാരെയാണ് അത്ര ആരാധിക്കുക. അവരെന്തിനാണ്? ഇപ്പോ നമ്മള് പറയും ഈ 2ാം ലോക മഹായുദ്ധ ആ സമയത്ത് ഹിറ്റ്ലർ ഭയങ്കര പ്രബലനായിരുന്നു, അല്ലെ? അപ്പോ ആ സമയത്ത് യുദ്ധം വന്ന കാരണം കൊണ്ട് ചില സമയത്ത് ഇപ്പൊ നമ്മൾ സാധാരണ യുദ്ധം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കഷ്ടമാണ് എന്ന് പറയും. പക്ഷെ ഈ കൊള്ളക്കാര് ആയിട്ട്, അതായത് നല്ല രീതിയിലല്ലാണ്ട്, അതായത് എന്താ പറയാ, കരിഞ്ചന്ത ചെയ്യാന്ന് പറയില്ലേ? അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഒക്കെ ആ സമയത്ത് നന്നായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ഒന്ന് ക്ഷാമം വരുന്നു, അരിയൊന്നും കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ എത്ര വില കൊടുത്ത് വേണമെങ്കിലും അരി വാങ്ങാനായിട്ട് ആൾക്കാർ തയ്യാറായിരിക്കും, അല്ലെ? അങ്ങനെ ഒരുപാട് പൈസക്കാരാവുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ വന്നിട്ട് ഹിറ്റ്ലറെ പൂജിച്ചിരുന്ന ആൾക്കാരുണ്ട് അത്ര ആ സമയത്ത്. കാരണം എന്താണ്? ഹിറ്റ്ലർ കാരണം കൊണ്ടാണ് അവർക്ക് ഇത്രയും പണക്കാരനാവാൻ പറ്റിയത് എന്നുള്ളത് കൊണ്ട്.
ആ ഭഗവാൻ പോലെ. അപ്പൊ അങ്ങനെയാണ് ഓരോരുത്തരെ ബുദ്ധി എന്ന് പറയുന്നത്. ഇനി തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. തമോ ഗുണപ്രധാനികൾ എന്ന് പറഞ്ഞാൽ തമോ ഗുണത്തിലുള്ള ആൾക്കാർ എന്താ ചെയ്യുക? ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കുക. അത് ഈ ശ്മശാനത്തിലൊക്കെ പോയി ഇപ്പോഴും ചില വില്ലേജുകളിലൊക്കെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് അവിടുത്തെ ശവം സംസ്കരിക്കാൻ കൊണ്ടുവന്ന് വെക്കൂലോ, അപ്പൊ അവിടെ പോയി ഇരുന്നിട്ട് പൂജകളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് അത്ര. അതുപോലെ തന്നെ കാട്ടുകളുടെ ഉള്ളിൽ ഏതെങ്കിലും മരങ്ങളെയൊക്കെ സങ്കല്പിച്ച് അങ്ങനെ പൂജ ചെയ്ത് അതുപോലെ ബലി കൊടുക്കും. കുട്ടികളെയൊക്കെ, ചെറിയ കുട്ടികളെയും കൂടി, മനുഷ്യ കുട്ടികളെയും കൂടി ബലി കൊടുക്കുന്ന ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. ഇതെല്ലാം തമോ ഗുണത്തിലുള്ള ആരാധന എന്നാണ് അതിനെ പറയുന്നത്. ആണ് ഇപ്പൊ അത് മൃഗങ്ങളെ ആയാലും ശരി മനുഷ്യരെ ആയാലും ശരി ബലി കൊടുത്ത് ചെയ്യുന്നത് തമോ ഗുണത്തിലുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ വിവിധ തരത്തിലുള്ള ആരാധനകളാണ് കേട്ടോ കാണിക്കുന്നത്. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായിട്ട് അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ അസുരന്മാരാണ്. അതായത് ഇപ്പൊ നമ്മള് ഇതിൽ എക്സാമ്പിള് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ചിലര് സ്വയം ദേഹത്തെ പീഡിപ്പിച്ചുകൊണ്ട് ഒരു കാര്യവും ചെയ്യാൻ പറയുന്നില്ല ഭഗവാൻ. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് രണ്ട് വഴിയുണ്ടെന്ന് നിൽക്കൂ. ഇപ്പൊ ചിലപ്പോ അത് ലോജിക്കല്ലാന്ന് തോന്നാം, എന്നാലും പറയാണ്. ഇപ്പോ നമ്മൾ കുറെ പടികൾ കയറിയിട്ട് നമുക്ക് ഒരു അമ്പലത്തിൽ പോകണം. മലയുടെ മുകളിലുള്ള ഒരു അമ്പലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പക്ഷെ നമ്മൾക്ക് അതിന് അപ്പുറത്ത് ഒരു വഴിയുണ്ടെന്ന് വിചാരിക്കൂ. എന്താണ്, നമ്മൾക്ക് വണ്ടിയിൽ കൂടി പോയിട്ട് മേലെത്താം എന്നുള്ളത്. അപ്പൊ ഈ കഷ്ടപ്പെട്ട് കയറുന്ന ചിലപ്പോൾ വയസ്സായ ആൾക്കാർ, ആരോഗ്യമുള്ള ആൾക്കാരെ വിടും. അവരെ കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ എന്തായാലും ഭഗവാൻ അതാണ് ഇഷ്ടപ്പെടുക എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് കയറി ഒരു പകുതി സ്റ്റെപ്പ് എത്തുമ്പോഴേക്കും നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾക്ക് ശ്വാസം മുട്ടും, മേലെ കയറാൻ പറ്റില്ല. ഇങ്ങനെ മേപ്പട്ടേക്ക് ശ്വാസം കിട്ടാണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാര് അത്രയും കഷ്ടപ്പെട്ട് ചിലപ്പോ പകുതി വഴിയിൽ തന്നെ നമ്മൾക്ക് അവിടേക്ക് മേലേക്ക് കയറാൻ പറ്റാതെ നമ്മൾ തിരിച്ച് പോരേണ്ട ഒരു ഗതികേട് പോലെ വരാറുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ നമ്മൾ നിറയെ പേരെ കാണാം. പക്ഷെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ അടുത്ത് ചെല്ലണം, ഭഗവാന്റെ അടുത്ത് കുറച്ചു നേരം ഇരിക്കണം, ഭഗവാന്റെ നാമങ്ങൾ ചെല്ലണം. അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ചെല്ലാൻ ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാന് കൂടുതൽ ഇഷ്ടം എന്താണ്? ഭഗവാന്റെ അടുത്ത് ചെന്നിരിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ചെല്ലുക, ഭഗവാന്റെ അടുത്ത് കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ സ്റ്റെപ്പ് കയറുന്നതിലാണ് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അല്ലെ? അത് കഴിഞ്ഞിട്ട് ആ അമ്പലത്തിനുള്ളിൽ നമ്മൾ എത്ര നേരം ഇരിക്കേണ്ടതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതിനേക്കാളും നല്ലത് എന്താണ്? നമ്മൾക്ക് സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കാറിലായാലും കുഴപ്പമില്ല, ഏത് വണ്ടിയിലായാലും നമ്മൾ മേലെ പോയിരുന്ന് ഭഗവാനെ അഴിഞ്ഞ് പ്രാർത്ഥിക്കുക. വേറെ ഒരു ചിന്തകളും ഇല്ലാണ്ട്, ഒരു ഭൗതിക ചിന്തകളും ഇല്ലാണ്ട് ഭഗവാന്റെ രൂപത്തെ എന്താ പറയാ, ആസ്വദിക്കുക. അതെല്ലാം ഭഗവാനെ കൂടുതൽ ഇഷ്ടപ്പെടുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമാത്മാവിനെ തനിയെ ദ്രോഹിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഓവറായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ട് ഉള്ള ഇതൊന്നും ഭഗവാൻ നമ്മളോട് പറയുന്നില്ല. അങ്ങനത്തെ ആൾക്കാര്, അസുരബുദ്ധിയുള്ള ആൾക്കാരാണ് അങ്ങനെ ചെയ്യാന്നാണ് പറയുന്നത്. കാരണം എപ്പോഴും നോക്കിക്കോളൂ, അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഭഗവാനെ കാണാൻ പോകുന്ന ആൾക്കാരല്ല. എന്തെങ്കിലും ഭൗതിക ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഇന്ന കാര്യം, എനിക്ക് ഈ ജോലി കിട്ടണം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ മല കയറിക്കോളാം എന്നൊക്കെയാണ് നേര്. അപ്പൊ അത് ഭൗതിക ആഗ്രഹങ്ങൾ കൂടുതലുള്ള ആൾക്കാരാണ് ഇത്രയും സിവിയർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് എന്താ ഗുണമുള്ളത്? നമ്മൾ ഭഗവാനെ പ്രാപിക്കാനോ ഭഗവാനെ കാണാനോ ഭഗവാനോട് സംസാരിക്കാനോ അല്ല പോകുന്നത്. നമ്മുടെ ഒരു വീട്ടിലേക്ക് നമ്മുടെ ഒരു റിലേഷന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ വീട്ടിലേക്ക് പോകുന്നത്? അവരുടെ അടുത്ത് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യണം, അവരോട് സന്തോഷമായിട്ട് ചെലവഴിക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ? അപ്പൊ നമ്മളും ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ ആ മനോഭാവമാണ് നമ്മൾക്ക് വേണ്ടത്. നമ്മൾ ഭഗവാനെ കാണാൻ വേണ്ടി പോകണം. ഭഗവാനെ നന്നായിട്ട് അലങ്കരിച്ചു വെച്ചിട്ടുണ്ടാവൂലേ? അപ്പൊ നമ്മൾക്ക് പറയാം, അപ്പം എന്ത് ഭംഗിയാണ് ഭഗവാനെ കാണാനായിട്ട്. അത് ആസ്വദിക്കാനാണ് പോകുന്നത്. എണ്ണി നമ്മളുടെ നടക്കാത്ത കാര്യങ്ങൾ പറയാനല്ല ഭഗവാന്റെ അടുത്ത് പോകുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ എന്താണ്? വിഡ്ഢികളാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയക യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ഇനി നമ്മളോട് ഇതായിട്ട് പറഞ്ഞു തരാണ്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ് തമോ ഗുണത്തിലുള്ളവർ എങ്ങനെ പെരുമാറും, രജോ ഗുണത്തിലുള്ളവർ എങ്ങനെ പെരുമാറും, സത്വ ഗുണത്തിലുള്ളവർ എങ്ങനെയാണ് പെരുമാറുന്നത്. അപ്പൊ ഇതില് ഇത് പഠിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും നമ്മൾ ഏത് ഗുണത്തിലുള്ളതാണെന്ന്. അതിന് ശേഷം ഏത് ഗുണത്തിൽ നിന്ന് ഏത് ഗുണത്തിലേക്കാണ് നമ്മൾക്ക് എത്തേണ്ടത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കാം. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമ്മുടെ ഭക്ഷണം, നമ്മൾക്ക് ഏത് ഭക്ഷണങ്ങളാണ് ഇഷ്ടം എന്നുള്ളതനുസരിച്ച് നമ്മൾക്ക് അയാള് സത്വഗുണമാണോ തമോ ഗുണമാണോ രജോ ഗുണമാണോ എന്ന് തീരുമാനിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ യജ്ഞങ്ങള്, തപസ്, ദാനം, എല്ലാ കാര്യങ്ങളും അതെ. നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ മെന്റാലിറ്റി എന്താണ്, അതെല്ലാം ഏത് ഗുണങ്ങൾ, നമ്മളിലുള്ള ഗുണങ്ങൾക്കനുസരിച്ചാണ്. തപസ്, ദാനം, ഏത് കാര്യങ്ങളാണെങ്കിലും അതെ. അപ്പൊ ഇതിന്റെ വ്യത്യാസങ്ങളെ കുറിച്ചിട്ടാണ് ഇനി പറയാൻ പോകുന്നത്. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാഹ രസ്യാ സ്നിഗ്ധ സ്ഥിരാ ഹൃദ്യ ആഹാരാ സാത്വിക പ്രിയാഹ. ദീർഘായുസും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികൾക്ക് എങ്ങനത്തെയാണ്, നമ്മളുടെ ശരീരം നിലനിൽക്കുന്നത്, അതായത് അവര് ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മളുടെ നാവിന്റെ സ്വാദ് നോക്കിയിട്ടല്ല. അതാണ് വ്യത്യാസം. സത്വഗുണം എന്ന് പറയുമ്പോ എപ്പോഴും ബാലൻസ്ഡ് ആണ്. അവർ നാളെ വരുന്നോർത്ത് വെച്ച് കാണാം. ഹരേ കൃഷ്ണ. എല്ലാവരും കുറച്ച് മ്യൂട്ട് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്യൂ. എല്ലാവരും മ്യൂട്ട് ചെയ്താൽ തന്നെ കേൾക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ദീർഘായുസും നിലനിൽപ്പിനെ കേൾക്കുന്നുണ്ടോ? ഓക്കെ. അപ്പൊ ദീർഘായുസും നിലനിൽപ്പിന്. അപ്പൊ എന്താണ്, സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് ഓവർ ആഗ്രഹങ്ങളില്ല. അവരെന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ, അല്ലെ, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ, അങ്ങനെയാണ് അവരെ ചിന്ത പോകുന്നത്. അതുകൊണ്ട് നമ്മളുടെ വായയ്ക്ക് എന്താണ്, നമ്മളുടെ നാവിന് രുചികരമായതിനേക്കാൾ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം എന്താണ്, നമ്മുടെ ശരീരത്തിന് ഏതാണ് നല്ലത്, അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, അങ്ങനെ നോക്കിയിട്ടാണ് അവർ ഭക്ഷണം കഴിക്കുക. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ ശരീരം കൂടുതൽ കാലം നിലനിൽക്കേണ്ടത്? ഭഗവാനെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ, നമ്മൾക്ക് ഒരുപാട് ജന്മങ്ങളിലെ മാലിന്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിലുള്ളത്. അത് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് നാമം ജപിച്ചാൽ മാറും നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾക്ക് കുറച്ചു കാലം കിട്ടിയാലാണ് നമുക്ക് സ്ഥിരമായിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്ത് നാമം ചൊല്ലി നമ്മളുടെ സ്വഭാവത്തിനെ മാറ്റാനായിട്ട് സാധിക്കുക. ഇതുവരെ പഴകിയ സ്വഭാവങ്ങളിൽ നിന്ന് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു രൂപത്തേക്ക് നമ്മളെ മാറ്റണമെങ്കിൽ നമുക്ക് കുറച്ച് സമയം വേണം അല്ലെ. അപ്പൊ അതുമല്ല, നമ്മൾ ഭഗവാൻ എത്ര ജീവിതകാലമാണോ നമ്മൾക്ക് അലോട്ട് ചെയ്ത് തന്നിട്ടുള്ളത് അത്രയും കാലമെങ്കിലും നമ്മൾ ജീവിക്കണം അല്ലെ. അപ്പം അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, നമ്മൾ പറഞ്ഞു എന്താണ്, ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്താ ഉണ്ടാവുന്നത്, ആ ശരീരത്തിന്റെ ആ ഡ്യൂറേഷൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് 20 വയസ്സിൽ ആത്മഹത്യ ചെയ്ത ആള് 70 വയസ്സ് വരെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതുവരെയ്ക്കും അവർക്ക് ശരീരം കിട്ടില്ല. അപ്പൊ ഈ 70ാമത്തെ വയസ്സിൽ, ഇപ്പൊ 70 വയസ്സ് വരെ ജീവിക്കുന്നതാണ് ഭഗവാൻ ഒരാളെ പറ്റി വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ 70ാമത്തെ വയസ്സിലാണ് അയാളുടെ ശരീരം റെഡി ആവുക. അത് പക്ഷെ ആ ശരീരം ഭഗവാനാണ് തീരുമാനിക്കുക എന്തിനനുസരിച്ച്, നമ്മളുടെ ഈ ജന്മത്തിലെ കർമ്മങ്ങൾക്കും അതിന് മുമ്പത്തെ ജന്മങ്ങളിലെ കർമ്മങ്ങൾക്കും അനുസരിച്ച്. അപ്പൊ അതുവരെയ്ക്കും അപ്പൊ എന്താ നമ്മൾ വേണ്ടത്, നമ്മൾ ആ ഭക്തിയുടെ സേവനം ചെയ്യാനാണെന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരം എങ്ങനെ ഇരിക്കണം, ആരോഗ്യപരമായിട്ട് ഇരിക്കണം. അതിന് വേണ്ടുന്ന വിധത്തിലുള്ള ഭക്ഷണങ്ങളാണ് അവരിഷ്ടപ്പെടുക. അപ്പൊ നമ്മൾക്ക് സാത്വിക ഗുണമാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനത്തെ ഭക്ഷണങ്ങളോടായിരിക്കും നമുക്ക് രുചി വരുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ പർപ്പസ് ആയിട്ട് അത് കൊണ്ടുവരേണ്ടതല്ല. സാത്വിക ഗുണമുള്ള ഉള്ള ഒരാളുടെ തൃപ്തികൾ അങ്ങനെയാണ് വരിക. അപ്പൊ രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും. അപ്പൊ അവരെപ്പോഴും ഒരു ഫ്രഷ് ഫുഡാണ് അവർക്ക് ഇഷ്ടമുണ്ടാവുക. ശുദ്ധമായിട്ടുള്ള ചൂടായിട്ടുള്ള ഭക്ഷണം, സാത്വികമായിട്ടുള്ളത്, അധികം എരിവും പുളിയും മധുരവും ഒന്നും ഇല്ലാത്ത ഭക്ഷണങ്ങളാണ് സാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ കാണിക്കുന്നുണ്ടല്ലേ സദ്യ, ഇതൊക്കെ സാത്വിക ഫുഡാണ് ഇവിടെ കാണിക്കുന്നത്. ഇത്തരം ഭക്ഷണങ്ങളാണ് നമ്മളുടെ ദേഹത്തിന്റെ ആരോഗ്യത്തിന് നല്ലത് എന്നുള്ളതാണ് പറയുന്നത്. കണ്ടോ, ഇതൊരു ഭഗവാന് നിവേദ്യം വെക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഫ്രൂട്ട്സ്,
അതുപോലെ തന്നെ റൈസ്, അതുപോലെ ഇതായിട്ട് സാത്വികമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും, അപ്പൊ നമ്മൾ എന്താണ്, അത് മാത്രമല്ല എപ്പോഴും നമ്മൾ ഭഗവാന്റെ പ്രസാദം കഴിക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കണം. കാരണം എന്താന്ന് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മളുടെ പാപങ്ങൾ തീരാൻ നമ്മൾ മറ്റുള്ളവരോട് ഈ ഭൂലോകത്തില് നമ്മൾ ഒരുപാട് പാപങ്ങൾ നമ്മൾ അറിയാതെ ചെയ്യുന്നുണ്ട്, അറിഞ്ഞിട്ടല്ലെങ്കിൽ കൂടി അറിയാതെ ചെയ്യുന്നുണ്ട്. ആ പാപങ്ങൾക്കൊക്കെ പരിഹാരമാണ് നമ്മൾ ഭഗവാന് ഭക്ഷണം കൊടുത്ത് നമ്മൾ എടുക്കുന്നത്. കാരണം ഭഗവാൻ ആ ഭക്ഷണം ഭക്ഷിക്കുന്നതോടുകൂടി നമ്മുടെ പാപങ്ങളെ കൂടി ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാന് പ്രീതികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക. അതാണ് ഏറ്റവും ശരിയായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. അതിൽ ഒരു തുളസി ഇല ഇട്ടിട്ട് വേണം എപ്പോഴും നമ്മൾ ഓഫർ ചെയ്യാനായിട്ട്. ആ തുളസി ഇലയുള്ളതാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ടവളാണ് തുളസി ഭഗവാന്. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. അപ്പൊ എന്താണ്, രാജസ സ്വഭാവികൾക്ക് എന്താ ഇഷ്ടം? കയ്പുള്ള ഭക്ഷണമായാലും കുഴപ്പമില്ല, നല്ല പുളി, നല്ല ഉപ്പ്, നല്ല എരിവുണ്ടാവണം. അപ്പൊ അങ്ങനത്തെ ഭക്ഷണങ്ങളാണ്. അപ്പൊ നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാരെ ആലോചിച്ചോളൂ. അവരുടെ സ്വഭാവം എന്ന് പറയുന്നത് രാജസ സ്വഭാവമാണ്. അപ്പൊ ഈ രാജസ സ്വഭാവമുള്ള ആൾക്കാർക്ക് എന്തിനോട് ആസക്തി കൂടുതലാണ്? ഭൗതിക കാര്യങ്ങൾക്ക്, ഭൗതിക ഉയർച്ചയ്ക്ക് വേണ്ടി എപ്പോഴും യത്നിക്കുന്ന ആൾക്കാരായിരിക്കും അവര്. എപ്പോഴും ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡാണ് ഉണ്ടാവുക. അവരെക്കാളും ഞാൻ നന്നായിരിക്കണം, അവരെക്കാളും ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കണം. ഇതെല്ലാം വന്നിട്ട് രാജസ സ്വഭാവികളുടെയാണ്. അതായത് ഒരു കമ്പാരിറ്റീവ് മൈൻഡ് എന്ന് പറയില്ല, മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ടാണ് എപ്പോഴും നമ്മളെ ജഡ്ജ് ചെയ്യുന്നത്. എന്നാൽ സാത്വിക സ്വഭാവമുള്ള ആൾക്കാർ എങ്ങനെയാണ്? നമ്മൾ എന്താണ് ചെയ്തത്, ഇതിനു മുമ്പ് ചെയ്തേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഓരോ കാര്യങ്ങളും. അങ്ങനെ സ്വയമാണ് ഒരു കമ്പാരിസൺ സാത്വിക സ്വഭാവത്തിൽ ഉണ്ടാവുക. രാജസ സ്വഭാവികൾ എപ്പോഴും മറ്റുള്ളവരുമായിട്ടാണ് ഒരു കമ്പാരിസൺ ഉണ്ടാവുക. അപ്പൊ ഇത് എന്തിനു വഴിവെക്കും? ദുഃഖത്തിന്. എന്തുകൊണ്ടാണ് ദുഃഖം വരുന്നത്? അത്രയും എരിവും പൊളിയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തിനകത്ത് കേടാണ്. നമ്മുടെ ഉള്ളിലത്തെ ഓർഗൻസ് വന്നു കഴിഞ്ഞിട്ട്, ഇപ്പൊ എപ്പോഴും നോക്കിക്കോളും, നമ്മളെ ഒരു മോട്ടർ വന്നു കഴിഞ്ഞിട്ട്, ഇപ്പൊ ഒന്നും വേണ്ട, ഒരു ടൈലറിംഗ് മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് അവർ ഗ്രീസ് അതുമാതിരി ഇട്ട് കൊടുക്കും അല്ലെ. അത് എന്തിനു വേണ്ടിയിട്ട്? അതിനാ ഒരു സ്മൂത്ത് മൂവ്മെന്റിന് വേണ്ടിയിട്ട്. നമ്മൾ ആ ഒരു ഓയിലി ഒരു ഇതുണ്ടാവണം. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ഉപ്പ്, എരിവ് എന്നൊക്കെ പറയുന്നത് നമ്മളുടെ എന്താവുന്ന അസിഡിറ്റി ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ തന്നെ ഓൾറെഡി എന്തുണ്ട്? ഒരു ദഹനാഗ്നി ഉണ്ട് അല്ലെ. ആ അഗ്നി കൊണ്ടാണ് നമ്മളുടെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ദഹിക്കുന്നത്. അപ്പൊ ഓവർ ചൂടാവുമ്പോ എന്താ ഉണ്ടാവണത്? ആ അതിന്റെ ഒരു ബാലൻസ് നഷ്ടപ്പെടുകയാണ്. ഒരു മോട്ടർ ചൂടായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അത് കത്തും. അപ്പൊ നമ്മളുടെ ദേഹത്തിൽ ഉള്ളതും ദേഹത്തിന്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും, ഒരു വെള്ളം ഇല്ലാണ്ട് നമ്മൾ മോട്ടോർ ഓടി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോഴെല്ലാം എന്താ വരുന്നത്? അത് ബേൺ ആവാനുള്ള ചാൻസ് കൂടുതലുണ്ട് അല്ലെ. അപ്പം അപ്പൊ ചൂടാവും. അതായത് വെള്ളം ഇല്ലാണ്ട് നമ്മൾ ആ മോട്ടോർ ഓടുകയാണെന്നുണ്ടെങ്കിൽ അത് ചൂടാവും. അത് ചൂടായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ മോട്ടോർ കത്തും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെ തന്നെ ഓവർ ഒരു സ്റ്റീം ടൈപ്പ് ആണ് എന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? ആ മെഷീൻസ് ഒക്കെ ചൂടായി കഴിഞ്ഞിട്ട് അത് ബേൺ ആവുന്ന അവസ്ഥ. അതാണ് നമ്മുടെ അസിഡിറ്റി എന്ന് പറയുന്നത്. നമ്മൾ പറയില്ല, നിറയെ പുണ്ണ് വന്നു കഴിഞ്ഞാൽ, അതായത് കുരു വരുന്നത്, വായിൽ കുരു വരും. അപ്പൊ അതിനൊക്കെ നമ്മൾ എന്താ പറയാ? ഇൻഡൈജഷൻ ആണ്. എങ്ങനെയാണ് ഇൻഡൈജഷൻ വരുന്നത്? നമ്മൾ ബാലൻസ്ഡ് അല്ലാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ. എപ്പോഴും ഈ രാജസ സ്വഭാവത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾക്ക് എപ്പോഴും ഓവറായിട്ട് കഴിച്ചാൽ കേട്ടോ, എല്ലാം മിതമായിട്ട് കഴിച്ചാൽ എല്ലാം നല്ലതാണ്. എന്നാൽ ഓവറായിട്ട് നമ്മൾ അതിനോട് അഡിക്റ്റഡ് വരുമ്പോൾ അത് നമ്മളുടെ ഓരോ ഇന്റേണൽ ഓർഗൻസിനും അത് നല്ലതല്ല. നമ്മൾക്ക് ലിവറിന്റെ പ്രോബ്ലം വരും. നമ്മൾ കേൾക്കാം അല്ലെ, പല പല കാരണങ്ങള് വരും. അപ്പോ ഇത് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ് എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇവിടെ കാണുന്നത് കണ്ടില്ലേ, ജങ്ക് ഫുഡ് മരുത്ത സാധനങ്ങളാണ്. ഇതാ ഈ രാജസ സ്വഭാവങ്ങൾ കഴിക്കുന്ന ആൾക്കാര് എല്ലാം നോക്കൂ, അതിന് മേലൊരു പച്ചമുളക്, നമ്മള് ഓണിയൻ, ഗാർലിക് സാധനങ്ങളൊക്കെ ഓവറായിട്ട് ഉപയോഗിക്കുമ്പോൾ അതെല്ലാം രാജസ സ്വഭാവത്തിന്റെ ലക്ഷണങ്ങളാണ്. അത് ദേഹത്തിന് കേടാണ് എന്നുള്ളതാണ് പറയുന്നത്. ദേഹത്തിന് മാത്രമല്ല, മനസ്സിനും. കാരണം അത്തരം ഭക്ഷ്യപദാർത്ഥങ്ങൾ നമ്മുടെ ഉള്ളിൽ പോകുമ്പോഴാണ് ഭൗതിക ആഗ്രഹങ്ങൾ കൂടുന്നത്, അതിനോടുള്ള പ്രവണത വരുന്നത്, ലൈംഗിക ആസക്തി കൂടുന്നത് എന്നൊക്കെയാണ് പറയുന്നത്, ശാസ്ത്രത്തിൽ പറയുന്നത്. യാതയാമം ഗതരസം പൂതി പര്യൂഷിതം ചയത് ഉച്ഛിഷ്ടമഭിചാമീത്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാചകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ താമസ സ്വഭാവികൾക്ക് എന്താ ഇഷ്ടം? അവർക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് പഴകിയ സാധനങ്ങൾ, അത്ര പുളിച്ച സാധനങ്ങൾ, ഫെർമെന്റഡ് ഫുഡ്സ് പറയില്ലേ നമ്മള്,
അതാണ് ഇവിടെ പക്ഷെ അവര് കേടുള്ളത് മാതിരിയാണ് കാണിക്കുന്നത് കേട്ടോ. ഓവറായിട്ടുള്ള ഫെർമെന്റഡ് ഫുഡ് കഴിക്കുന്നതും താമസ സ്വഭാവത്തിനോട് ഇതായിട്ട് വരുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്ത സാധനങ്ങൾ നമ്മൾ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. 3 മണിക്കൂർ നമ്മളിപ്പോ എങ്ങനെയാ ചെയ്യുക? നമ്മളാണെങ്കിലോ 2, 3 ദിവസം 4 ദിവസം ഒക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാല് ഒരു സാത്വിക ഫുഡായിട്ട് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കില്ല. ബട്ട് എന്താണ്, എല്ലാവരും ഇപ്പൊ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്, വേറെ നിവർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് അതിൽ നിന്ന് എടുത്ത് ചൂട് ചെയ്ത് കഴിക്കുന്നത് കൊണ്ട് ഓവർ ഇതില്ല എന്ന് പറയും. പക്ഷെ എപ്പോഴും എന്താണ് പറയുന്നത്, ശരിക്കും പറഞ്ഞാല് 3 മണിക്കൂർ മുമ്പ് പാചകം ചെയ്ത അതൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. അതിന്റെ യഥാർത്ഥ ആ ഫ്രഷ്നെസ് നഷ്ടപ്പെട്ടിരിക്കും എന്നാണ് പറയുന്നത്. അത് കുറച്ച് ഇതിന്റെ ബാക്ടീരിയൽ അതിന്റെ എഫക്റ്റ് വരാൻ തുടങ്ങും 3 മണിക്കൂർ മുമ്പ് പാചകം. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വായ്ക്ക് അതിന്റെ ടേസ്റ്റ് വ്യത്യാസം അറിയില്ലായിരിക്കാം, ആ മാറ്റം അറിയില്ലായിരിക്കാം. ബട്ട് ആക്ച്വലി അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ അമ്പലങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അപ്പപ്പോ പാചകം ചെയ്തിട്ട് ഭഗവാനെ ഓഫർ ചെയ്തിട്ടാണ് കഴിക്കുക അല്ലെ. അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. എന്തെന്ന്, നമ്മൾ ഓരോ തവണയും ഭഗവാന് പാചകം ചെയ്ത് ഭഗവാന് പ്രസാദമായി വെച്ചിട്ട് ആ ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അത് ദേഹത്തിന് അത്രയും നല്ലതാണ്. അത് ഇപ്പോ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ കൂടി ആ ഒരു പഴക്കം നമ്മൾ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹെൽത്തിന് അത് നല്ലതാണ്. അപ്പൊ ദുർഗന്ധമുള്ളതും ഉച്ചിഷ്ടമായും, അപ്പൊ താമസ സ്വഭാവികൾക്ക് ഇങ്ങനത്തെ ഫുഡിനോടൊക്കെ കുറച്ച് ഇഷ്ടം കൂടുതലായിരിക്കും. അപ്പൊ തലേദിവസത്തെ സാമ്പാർ അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഇഷ്ടമുള്ള ആൾക്കാര് അതൊക്കെയാണ് പറയുന്നത്. അതൊക്കെ താമസ സ്വഭാവമുള്ള ആൾക്കാരാണ് ഇത്രേ. ഇതാ കാണില്ലേ, ഈ ഫ്രൂട്ട്സ് ഒക്കെ നോക്കി ഏതവസ്ഥയിലായിരിക്കണേന്ന്. അഫലാകാംക്ഷിഭിർയജ്ഞോ വിദീതിഷ്ഠോ ഇച്ഛതേ യഷ്ടവ്യാമേവേദി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെയും അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്രേ സാത്വികം. ഇവിടെ സാത്വിക യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? അഫലാകാംക്ഷി, നമ്മളെ അതിൽ നിന്ന് ഒരു ഫലവും കാക്ഷിക്കാതെ. അതായത് ഇത് നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലെ, നമ്മളിപ്പോ ഭഗവാനെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു യജ്ഞം എന്ന് പറയുന്നത് എന്താന്നാ പറഞ്ഞത്? ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും യജ്ഞമാണ്. അപ്പൊ നമ്മളുടെ ദൈനംദിനത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും യജ്ഞമായിട്ട് നമ്മൾ കാണാം. എങ്ങനെയാണെങ്കിൽ അത് ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ, ഇപ്പൊ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ ലൈഫിൽ വരുന്ന ഓരോരുത്തർക്ക്, അച്ഛന് വേണ്ടിയിട്ട് അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളായിട്ട് നമുക്ക് കാണാം. കാരണം എന്താണ്, അവരെങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ വന്നത്? ഭഗവാൻ നമ്മൾക്ക് തന്നതാണ് അച്ഛനും അമ്മയായിട്ട്. കാരണം നമ്മളുടെ ചോയ്സിൽ നമ്മൾ ഒരാളെ തെരഞ്ഞെടുത്തതല്ല. ഇതാ എന്റെ അമ്മ, എനിക്കിഷ്ടം ഈ അമ്മയാണെന്ന് പറഞ്ഞ് നമ്മൾ തെരഞ്ഞെടുത്തതല്ല. അതുപോലെ ഇത് എന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് നമ്മൾ തെരഞ്ഞെടുത്തതല്ല അല്ലെ. അപ്പൊ അത് എങ്ങനെയാണ് കണക്ഷൻ വരുന്നത്? ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ബന്ധങ്ങളാണ് ഇതൊക്കെ. ഇനി നമ്മളുടെ വയറ്റിൽ ജനിക്കുന്ന കുട്ടികൾ നമ്മൾ ഇന്ന കളറിൽ വേണം, ഇന്ന മാതിരി മുടി ഉണ്ടാവണം, അതൊക്കെ നമ്മൾ വിചാരിച്ച മാതിരി ആ കുട്ടിക്ക് ഉണ്ടാവണമെന്നുണ്ടോ? ഇല്ല. അത് ഭഗവാൻ എങ്ങനെയാണോ നമ്മൾക്ക് തരാൻ തീരുമാനിച്ചിട്ടുള്ളത് ആ ലെവലിലാണ് ആ കുട്ടിയെ നമ്മൾക്ക് കിട്ടുന്നത് അല്ലെ. അപ്പൊ എന്താണ് നമ്മുടെ കടമ എന്ന് പറയുന്നത്? ആ ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ച ഒരു പൊരുൾ, അതായത് ഒരു വസ്തു, അതിന് എന്ത് വേണം? നമ്മൾ അതേ രീതിയിൽ നമ്മൾ തിരിച്ചു കൊടുക്കണം ഭഗവാന്. എങ്ങനെ? നല്ലതായിട്ട് വെച്ചിട്ട്. അപ്പോ ഒരാൾ നമ്മൾക്ക് ഒരു സാധനം തരുമ്പോ ആ ആൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വേണം നമ്മൾ ആ സാധനത്തിനെ വെക്കാനായിട്ട് അല്ലെ. അങ്ങനെയല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാൻ നമ്മൾക്ക് മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ വളർത്തണം? ദൈവത്തിൽ ഭക്തിയുള്ള മക്കളായിട്ട് വളർത്തണം. അവർക്ക് അറിയണം എന്താണ് ലക്ഷ്യം. ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് ഭഗവാനിൽ തിരിച്ചു പോകാനുള്ളതാണെന്ന് അവരെ അറിയിച്ച് നമ്മൾ വളർത്തണം. അതാണ് നമ്മൾ ചെയ്യേണ്ടതായിരുന്നത്. പക്ഷെ നമ്മൾ ആ പ്രായത്തിൽ നമ്മൾ ഭഗവത്ഗീത ആദ്യമായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. ഇപ്പോഴാണ് നമ്മൾക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണെന്ന് മനസ്സിലാവുന്നത് അല്ലെ. നമ്മുടെ മക്കളൊക്കെ വലുതായി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? അടുത്ത ഒരു ജനറേഷൻ വരുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ആർക്കെങ്കിലും നമ്മൾക്കിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ഭഗവത്ഗീത എന്ന് പറയുന്നത് 70 വയസ്സിൽ പഠിക്കേണ്ടതോ 60 വയസ്സിൽ പഠിക്കേണ്ടതോ അല്ല. നമ്മൾ 20 വയസ്സിലോ മിനിമം ജനിക്കുമ്പോൾ തൊട്ട് പഠിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. കാരണം ഒരു വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണെന്നുണ്ടെങ്കിൽ 10 വയസ്സിനുള്ളിൽ ഈ ഭഗവത്ഗീത മുഴുവൻ ബൈഹാർട്ടായിട്ട് ആ കുട്ടി പറയുന്നുണ്ടായിരിക്കും. അവർക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവും. ചെറുപ്പത്തിലെ ഇത് കേട്ടാണ് അവർ വളരുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അവരിൽ ആരെങ്കിലും അക്രമികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? ഇല്ല. അവരിൽ ആരെങ്കിലും ടെററിസ്റ്റ് ആവോ? ഇല്ല. അവരാരെങ്കിലും മദ്യത്തിലോ മയക്കുമരുന്നിനോ അടിമകളാവോ? ഇല്ല. നമ്മളുടെ മക്കൾക്ക് എന്താണോ കൊടുക്കുന്നത്, നമ്മൾ ദേഷ്യത്തോട് കൂടിയിട്ടാണ് പെരുമാറുന്നത് എന്നുണ്ടെങ്കിൽ ആ ദേഷ്യമാണ് അവർ തിരിച്ചു നമ്മൾക്ക് തരുന്നത്.
അപ്പം ചെറുപ്പത്തില് അപ്പൊ അതായത് ഒരു 5 വയസ്സിന് മുമ്പ് നമ്മൾ എന്താണ് അവർക്ക് കൊടുക്കുന്നത് അതിന്റെ റിഫ്ലക്ഷൻ അവരുടെ ഫുൾ ലൈഫിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, യജ്ഞങ്ങൾ വെച്ചിട്ട് എന്താണ് ഫലോദ്ദേശമില്ലാതെ വേണം. അപ്പൊ നമ്മൾ ഒരു അമ്പലത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ എന്തിനു വേണം പോവുകയാണെങ്കിൽ ഭഗവാനെ കാണാനായിട്ട് സന്ദർശിക്കാനായിട്ട് വേണം പോണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ഒരു പൂ പറപ്പിക്കുമ്പോഴേ എങ്ങനെ വേണം, ഭഗവാനോട് സ്നേഹത്തോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കണം. നമ്മൾ നമ്മളുടെ മക്കൾക്ക് ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോൾ എത്ര സന്തോഷമായിരിക്കും അല്ലേ, ഇത് ഭംഗിയുണ്ട് കാണാനായിട്ട്, നമ്മൾ ആസ്വദിക്കും അല്ലെ, അത് ചെറിയ കുഞ്ഞു പാവകൾക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് വലിയ മക്കളാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് നമ്മൾ വാങ്ങിക്കൊടുത്ത് അവരിട്ട് കാണുമ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ, നമുക്ക് അവർ അപ്രീഷിയേഷൻ വരും. ആ ഒരു മനോഭാവത്തോടു കൂടി വേണം, നമ്മൾ അച്ഛനെ കാണാനാണ് പോകുന്നത്. അപ്പൊ ആ അമ്പലത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ഭഗവാനെ കാണുമ്പോൾ രാധാദേവിയെ കാണുമ്പോൾ എങ്ങനെയുണ്ടാവണം നമ്മുടെ റിയാക്ഷൻ, അവർ എത്ര ഭംഗിയിലാണ് അണിഞ്ഞൊരുങ്ങിയിട്ടുള്ളത്, ആരാണാവോ ഇത്ര ഭംഗിയിൽ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്, ആ ഒരു ഭാവമാണ് ആയിരിക്കണം നമ്മൾക്ക് വേണ്ടത്, അവരെ ആസ്വദിക്കാനുള്ള ഭാവം അതാണ് വേണ്ടത്. അപ്പൊ എന്താണ്, അപ്പൊ സാത്വിക യജ്ഞം എന്ന് പറയുന്നത് നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കല്ലാതെ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളാണ്. അത് ഏത് യജ്ഞമാണെങ്കിലും ശരി. ഇപ്പൊ നമ്മൾ ഒരു ഓർഫനേജിന് വേണ്ടി നമ്മൾ പണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഭഗവാന് സമർപ്പിച്ചിട്ട് പറയും, ഭഗവാന് അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുകയാണ്, ഭഗവാനെ അനുഗ്രഹം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ ആ പണം കൊടുക്കുകയാണെങ്കിൽ അതും സാത്വിക യജ്ഞാണ്. അപ്പൊ പക്ഷെ ഈ ഇതൊന്നും നമ്മുടെ കയ്യിലില്ല. ഏത് നമ്മൾക്ക് യജ്ഞം ചെയ്യാനുള്ള നമ്മൾക്ക് വസതിയില്ല, നമ്മൾക്ക് ഒരാൾ പൈസ കൊടുക്കണം, നമ്മുടെ ജീവിതവും എങ്ങനെയാ തട്ടിമുട്ടി പോവാണ്. അങ്ങനത്തെ ആൾക്കാരാണെങ്കിലും നമ്മളോട് ചെയ്യാൻ പറയുന്ന യജ്ഞം എന്താണ്, നമ്മൾ ഭഗവാന് വേണ്ടി യജ്ഞം ചെയ്യുക. അതെന്താണ്, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, നാമസങ്കീർത്തനം ചെയ്യുക. ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് തന്നതാണല്ലേ, ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലൈ കലൗ നാസ്തേവ നാസ്തേവ നാസ്തേവാഗതിരന്യത. എന്താണ് പറയുന്നത്, ഈ കലിയുഗത്തില് ഹരിനാമമല്ലാതെ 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 വേറെ ഗതിയില്ല, വേറെ ഗതിയില്ല, വേറെ ഗതിയില്ല. 3 തവണയാണ് ഓരോ തവണ നമ്മൾ എടുത്ത് പറയുന്നത്. എന്തിനാണ് 3 തവണ പറഞ്ഞിട്ടുള്ളത്, അതല്ലാതെ വേറെ ഒരു ഗതിയുമില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥമഭി ചൈവയത് ഇച്ഛതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർഭ കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക അല്ലയോ ഭരതശ്രേഷ്ഠ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇനി രാജസായിട്ടുള്ളത്, ഇപ്പൊ സാത്വികമായിട്ടുള്ളത് എന്ന് പറയുന്നതാണ് നമ്മൾ ഫലമൊന്നും ഇച്ഛിക്കാതെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന ഏത് കർമ്മവും സാത്വികമാണ്. ഇനി രാജസം എന്ന് പറഞ്ഞ എന്താണ്, നമ്മളുടെ ആഗ്രഹപൂർത്തിക്കായിട്ട് എനിക്ക് കുറെ പൈസ കിട്ടണം, അത് കാരണം കൊണ്ട് ഞാൻ ഈ പൂജ ചെയ്യുന്നു, അവിടെ ഹോമകുണ്ടത്തിൽ നമ്മളെ എപ്പോഴും ഒരു പൂജ ചെയ്യാൻ എന്തിനു വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും ഒരു ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലെ. ഏതോ ഒരു കാര്യം സാധിക്കുന്നില്ല, ഇപ്പൊ ഞാൻ ഇന്ന അസ്ട്രോളജറുടെ അടുത്ത് പോയി, അയാൾ പറഞ്ഞു ഇന്ന കാര്യങ്ങൾ ഇന്ന പൂജകളൊക്കെ ചെയ്തോളൂ നിങ്ങളുടെ കാര്യം സാധിക്കുന്നു പറഞ്ഞ് നമ്മൾ ആ പൂജകൾ ചെയ്യും. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഭഗവാനെ പ്രീതിപ്പെടുത്തണം, ഞാൻ വെറുതെ ഒരാളെ ഒരു പൂജാരിയെ വിളിച്ചു കഴിഞ്ഞിട്ട് ഇന്ന് എന്റെ വീട്ടിൽ പൂജ നടത്താന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ വിരളമാണ്, ഉണ്ടായിരിക്കാം, പക്ഷെ വളരെ വിരളമാണ്. ഏതെങ്കിലും ആവശ്യ സാധ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ, ഒന്നാമത് അതിനു വേണ്ടി നല്ല പൈസ ചെലവാക്കണം. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം നമ്മൾ നടക്കാതെ വരുമ്പോൾ, നടക്കണം എന്ന് ആഗ്രഹമുള്ളപ്പോഴൊക്കെയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ വഴിപാട് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്, എന്ത് നല്ല ജോലി ഉണ്ടാവാൻ, ജോലി കിട്ടിയ ആൾക്കാർക്ക് അതിൽ നിലനിന്ന് പോവാനായിട്ട്, സമ്പത്തും ആരോഗ്യവും നമ്മൾക്ക് ഉള്ളത് നിലനിന്ന് പോയിട്ട് കുറച്ചും കൂടി കൂടുതൽ കിട്ടാനായിട്ട്, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഏത് യജ്ഞം എന്ന് പറയുന്നതും അത് രാജസമാണ്. വിധിഹീനമ സൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മളൊരു പൂജ ചെയ്യുന്ന ബ്രാഹ്മണനെ വിളിച്ചിട്ട് ചെയ്യുന്ന പൂജയെ പറ്റിയിട്ടാണ് രാജസത്തിൽ പറഞ്ഞത്. അത് വിധിപ്രകാരം ചെയ്യുന്നതാണ്, അത് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെയോ ഈ താമസം എന്ന് പറയുമ്പോൾ എന്താണ് ചെയ്യുന്നത്, അവർക്ക് വേദവിധികളൊന്നും ഇല്ല, പ്രസാദ വിതരണം ഇല്ല, മന്ത്രോച്ചാരണം ഇല്ല, പൂജാരിക്ക് ദക്ഷിണയില്ല. ഈ തമോ ഗുണത്തിൽ പെട്ട ഈ ബ്ലാക്ക് മാജിക് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ, ഈ അതായിട്ട് അധോലോകമായിട്ട് ബന്ധപ്പെട്ട നിറയെ ഇത് അങ്ങനെ ചെയ്യുന്നവരുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾക്ക് പ്രത്യക്ഷമായിട്ട് അറിയില്ല. അപ്പൊ നമ്മളുടെ ഇതിൽ തന്നെ ചില എന്താണ് അമ്പലങ്ങളൊക്കെ എന്താ
എന്താ പറയാ, നമ്മൾ ഈ ചാത്തൻ അങ്ങനെയൊക്കെ പറയണ കേൾക്കാം. നമ്മൾ അങ്ങനെയൊക്കെ അങ്ങനെ പൂജ ചെയ്യുന്നത് അത് എന്തിനു വേണ്ടിയിട്ടാണ്? ആഗ്രഹ ഏതിനെയൊക്കെ ബലി കൊടുത്തിട്ടോ അങ്ങനെയൊക്കെ പൂജ ചെയ്യുന്നത് എല്ലാം എന്താണ്? തമോ ഗുണത്തിൽ ഉള്ളതാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അധികവും നമ്മൾ പൈസ, ഒരുപാട് പൈസ വരണം, നാഗരകളോടൊക്കെയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുക. പക്ഷേ സാധാരണ അമ്പലങ്ങളിൽ പോയിട്ട് സ്ഥിരമായി നമ്മൾ പൂജ നടത്തുന്ന ആൾക്കാരോ ഭക്തരായ ആൾക്കാരോ ഒരിക്കലും അങ്ങനത്തെ ഇതിന് പോവാറില്ല. കാരണം അത് പൂർണ്ണമായും ഒരു ഭൗതിക താല്പര്യത്തിന്റെ പിന്നിലാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്ന് പറയുന്നത് പിന്നെ ഇവിടെ രണ്ടാമത് എന്താ പറയുന്നത്? ഒരു പൂജാരി വന്ന് നമ്മൾ പൂജ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ദക്ഷിണ കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർ അവർക്ക് ദക്ഷിണയൊന്നും കൊടുക്കില്ല, ഭയപ്പെടുത്തിയിട്ടോ അതായത് അവര് നിങ്ങൾ എനിക്ക് പൂജ ചെയ്ത് തരണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഇന്ന മാതിരി ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പൂജകളായിരിക്കാം ഒരു പക്ഷേ. അതാണ് തമോ ഗുണത്തിലുള്ളത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ദുർമന്ത്രവാദം ചെയ്യുക എന്നൊക്കെ പറയില്ലേ നമ്മള്, ഇതിൽ നമ്മൾ മലയാളത്തിൽ വാദം ഒഴിപ്പിക്കുക, അങ്ങനെ പല വേർഡുകള് കാണാനായിട്ട് സാധിക്കും ഇതിനൊക്കെ. അപ്പൊ അങ്ങനത്തെ ഇതിനാണ് എന്തെന്ന് പറയുന്നത്? തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓരോ നമ്മൾക്ക് തന്നിട്ടുള്ള സിറ്റുവേഷൻസും ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അപ്പം അത് നേരിടാനും നമ്മൾ ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഭഗവാനെ പ്രാർത്ഥിക്കണം. ഭഗവാൻ എന്തായാലും ഒരു വഴി തരും അതിന്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനിൽ സമർപ്പണം ചെയ്ത് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ അതിനുള്ള ഒരു സൊല്യൂഷൻ നമ്മൾ തരും. മേ ബി നമ്മൾ ഒരു ദിവസത്തിലോ 2 ദിവസത്തിലോ നടന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾക്ക് ക്ഷമ വേണം. കാരണം നമ്മൾ എത്രത്തോളം പാപങ്ങളാണ് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾക്ക് അറിയില്ലല്ലോ ഭഗവാന്റെ അടുത്ത്. മറ്റുള്ളവരെ എത്ര നമ്മൾ ദ്രോഹിച്ചിട്ടുണ്ടെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കൂ? ഈ ജന്മത്തിൽ നമ്മൾ നല്ലതാണ്, കറക്റ്റ് ആണ്. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എത്രയോ കൊടുംപാപം ചെയ്തിട്ടുണ്ടായിരിക്കാം, നമ്മൾക്ക് അറിയില്ല അതല്ലേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളുടെ ഓരോ കാര്യങ്ങൾ നടത്താനും കാലതാമസം വരുന്നത്, നടക്കാനും. കാരണം നമ്മൾക്ക് മേ ബി യോഗ്യത ഉണ്ടാവില്ല അതൊക്കെ അനുഭവിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഭഗവാൻ ആ കാലതാമസം നമ്മൾക്ക് വരുത്തുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ആ കാലതാമസം കൊണ്ട് ഇതിനേക്കാളും നല്ല ഒരു കാര്യം നമ്മളുടെ ലൈഫിൽ നടക്കാനുണ്ടായിരിക്കും, ഇതിനേക്കാളും മെച്ചപ്പെട്ടതായിട്ടുള്ളത്. 2 തരത്തിലും അതുണ്ടാവാം. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? തമോ ഗുണത്തിലുള്ള ഞങ്ങളെയെല്ലാം ഒരിക്കലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മൾ സാത്വിക ഗുണത്തിലുള്ള ആ ഒരു യജ്ഞം ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതാണ് ഹരേകൃഷ്ണ മന്ത്രോച്ചാരണം എന്ന് പറയുന്നത്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ഇനി ഓരോന്നായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്താ പറഞ്ഞത്? യജ്ഞങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലെ. ഇപ്പൊ ഇനി എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? തപസ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്താണ് തപസ്? തപസ് എന്ന് പറയുന്നത് നമ്മളുടെ പ്രവർത്തികൾ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ. നമ്മൾക്ക് എപ്പോഴും നമ്മളുടെ മുതിർന്ന ആൾക്കാരോടുള്ള ആ ബഹുമാനം നമ്മൾ പ്രകടിപ്പിക്കണം. ചിലപ്പോൾ അവരെക്കാൾ ജോലിയിൽ ഉയർന്ന ലെവലിലേക്ക് നമ്മൾ ഉയർന്നു വന്നേക്കാം. നമ്മൾ എല്ലാവരും ബഹുമാനിക്കുന്ന രീതിയിൽ ഒരാളായിട്ട് നമ്മൾ മാറിയേക്കാം. ഒരു എന്താണ് ഡിസ്ട്രിക്ട് കളക്ടറായിട്ട് നമ്മൾ മാറിയെന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിലും സ്വന്തം എന്താണ് അധ്യാപകരെ കാണുമ്പോൾ, ഗുരുനാഥന്മാരെ കാണുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ സാഷ്ടാംഗ നമസ്കാരം ചെയ്യണം. അല്ലെങ്കിൽ പഞ്ചാംഗ നമസ്കാരം സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ 5 അംഗങ്ങളും ഭൂമിയിൽ തൊടുന്ന മാതിരി ഇതായിട്ട് നമ്മൾ സ്ത്രീകളും പുരുഷന്മാരും ചെയ്യുന്ന നമസ്കാര വ്യത്യാസമുണ്ട്. ദണ്ഡ നമസ്കാരമാണ് പുരുഷന്മാർ ചെയ്യുക, സ്ത്രീകളാണെങ്കിൽ പഞ്ചാംഗ നമസ്കാരമാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്യണം. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഒരു വീട്ടിൽ നമ്മുടെ മുതിർന്ന ആൾക്കാരുണ്ട്, അച്ഛനും അമ്മയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാല് തൊട്ട് പുറത്തേക്ക് പോകുമ്പോഴും വരുമ്പോഴൊക്കെ, എന്ന് രാവിലെ എണീറ്റ് വരുമ്പോൾ ഒന്ന് ആ ഒരു പഴക്കങ്ങളൊക്കെ നമ്മളുടെ ഭാരതീയ സംസ്കാരത്തിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ എല്ലാം മറന്നു പോയിരിക്കുന്നു. ഇപ്പൊ എന്താ പറയുന്നത്? ഞങ്ങൾ ഫ്രണ്ട്സാണ്, അമ്മയും മക്കളും അല്ലെ അച്ഛനും മക്കളും, ആ ലെവലിലാണ് കാണുന്നത്. അത് മാറി നമ്മളുടെ. പക്ഷെ എന്താണ് അതുകൊണ്ടുള്ള ദോഷം എന്താണ്? അടിസ്ഥാനപരമായിട്ടുള്ള ചില ഗുണങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോവാണ്. എന്താണ് ബഹുമാനിക്കേണ്ടത്? എവിടെയാണ് നമ്മൾ ലിമിറ്റ് വെക്കേണ്ടത്? സംസാരം ഏത് രീതിയിൽ ഉണ്ടാവണം? മുതിർന്ന ആൾക്കാരോട് ബഹുമാനത്തോടു കൂടി എങ്ങനെ സംസാരിക്കണം എന്നുള്ളതൊക്കെ പലരും അറിയാണ്ട് പോവാണ്. ഇപ്പോ നമ്മുടെ ഒരു കോർപ്പറേറ്റ് സർക്കിളൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പേര് വിളിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്, എത്ര മുതിർന്ന ആൾക്കാരാണെങ്കിലും. നമ്മളെല്ലാം അനുകരിക്കുന്നത് എന്താണ്? പാശ്ചാത്യ ലോകങ്ങളെ അനുകരിച്ച് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ആ മൂല്യങ്ങളെ നമ്മൾ മറക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാല്. അപ്പൊ എന്താണ് പറയുന്നത്? ഇപ്പൊ നമ്മൾ വായ കൊണ്ട് പറയുന്നത് മാത്രമല്ല, അത് ഉള്ളിൽ നിന്ന് വരണം ബഹുമാനം. ആ ഉള്ളിൽ നിന്ന് നമ്മൾക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വായിൽ വാക്കുകൾ വേറെ വന്നാലും കുഴപ്പമില്ല.
അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം? ആരാധിക്കണം. അതുപോലെ തന്നെ എന്ത് വേണം? ബ്രാഹ്മണൻ എന്ന് പറഞ്ഞത് ആരാണ്? സാത്വിക ഗുണമുള്ള ആൾക്കാര്, അവര് വൈദിക ജ്ഞാനമുള്ള ആൾക്കാരാണ്. അവരാണ് നമ്മൾക്ക് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാൻ നമ്മളെ പഠിപ്പിക്കുക. അവരാണ് നമ്മുടെ ഗുരുവാകുക. അപ്പൊ ഒരു ഗുരുവിനെ നമ്മൾ പൂജിക്കണം, ആരാധിക്കണം. അതുപോലെ മാതാപിതാക്കളെയും, മാതാപിതാ ഗുരു ദൈവം പറയില്ലേ, അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ദേഹശുദ്ധി. ദേഹശുദ്ധി എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള ദേഹത്തിന്റെ ശുദ്ധിയും പുറത്തുള്ള ദേഹത്തിന്റെ ശുദ്ധിയും മുഖ്യമാണ് എന്നാണ് ഇവിടെ. അത് ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലെ. ദേഹത്തിന്റെ ശുദ്ധിക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അത് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. അതില് നമ്മൾ അധികം മടി കാണിക്കാറില്ല അല്ലെ. അറ്റ്ലീസ്റ്റ് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ദേവശുദ്ധി എന്ന് പറയുന്നത്. 4 മണി തൊട്ട് ഒരു 6-6:30ക്കുള്ളില് നമ്മൾക്ക് ദേഹശുദ്ധി നമ്മൾ കുളിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം എന്നാണ് പറയുന്നത്. കാരണം അതാണ് സത്വഗുണത്തിന്റെ പ്രഭാവമുള്ള സമയമാണ് അത്. ആ സമയത്ത് എന്ത് നമ്മൾ പഠിച്ചാലും അത് നമ്മുടെ മനസ്സിൽ അത്രയും നന്നായിട്ട് കയറും. കാരണം അവിടെ സത്വഗുണം എന്ന് പറയുന്നത് എപ്പോഴും ദൈവിക ഗുണമാണ്. അവിടെ എന്താണ് കാമം, ക്രോധം, ലോഭം, മോഹത്തിന്റെ എഫക്റ്റ് ഇല്ല. അപ്പൊ അസൂയയില്ല. അപ്പൊ എന്ത് നമ്മുടെ മനസ്സിൽ നമ്മൾ വന്നു കഴിഞ്ഞാലും അപ്പൊ നമ്മുടെ മനസ്സിന്റെ ഭാവം എന്ന് പറയുന്നത് സാത്വിക ഗുണത്തിലാണ് ഉണ്ടാവുക അത്രേ. ആ സമയത്ത് എന്ത് നമ്മുടെ ഉള്ളിലേക്ക് നല്ലത് വന്നു കഴിഞ്ഞാലും അത് നമ്മൾ സ്വീകരിക്കും, അത് മറക്കില്ല എന്ന് പറയും. അതുകൊണ്ടാണ് ചെറിയ കുട്ടികളൊക്കെ, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ രാവിലെ 4 മണിക്കൊക്കെ എഴുന്നേറ്റിരുന്ന് പഠിക്കണം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പകൽ സമയം എന്ന് പറയുന്നത് രജോ ഗുണാണ്, രാത്രി എന്ന് പറയുമ്പോൾ തമോ ഗുണാണ്. തമോ ഗുണം ആവുമ്പോഴേക്കും എല്ലാം അലസത എന്നുള്ള ലെവലാണ്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്താ ചെയ്യുക? എല്ലാ രാത്രി 1 മണി വരെ 2 മണി വരെ ഇരുന്ന് പഠിക്കും. അത് കഴിഞ്ഞിട്ട് 8 മണി വരെ 9 മണി വരെ കിടന്നുറങ്ങും അല്ലെ. നമ്മളെല്ലാം റിവേഴ്സ് ആക്കി ഇത് ശരി യഥാർത്ഥ ചിട്ടകളെ മുഴുവൻ. ഇനി പിന്നെ എന്താണ്? ലാളിത്യം, ബ്രഹ്മചര്യം. അതുപോലെ ബ്രഹ്മചര്യം എന്നുള്ളത് ഇവിടെ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ അത് ഒരു ഏജ് വരെയും നമ്മൾ ബ്രഹ്മചര്യമാണ്. ഗൃഹസ്ഥാശ്രമത്തിൽ ബ്രഹ്മചര്യം ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് 50 വയസ്സിന് ശേഷം, അതായത് നമ്മുടെ ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നത് 50 വയസ്സിൽ അവസാനിപ്പിക്കണം എന്നാണ് പറയുന്നത്. 100 കൊല്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 25 കൊല്ലം ബ്രഹ്മചര്യ പഠിപ്പ് അങ്ങനത്തെ കാര്യങ്ങൾക്ക്. അതിനുശേഷം 25 വയസ്സ് തൊട്ട് 50 വയസ്സ് വരെയുള്ളത് നമ്മുടെ ഗൃഹസ്ഥാശ്രമമായിരിക്കണം. 50 വയസ്സ് കഴിഞ്ഞാല് വീണ്ടും നമ്മൾ ഭഗവാനിലേക്ക് മടങ്ങി പോകാനുള്ള യജ്ഞം തുടങ്ങണം. അത് വീണ്ടും ബ്രഹ്മചര്യം എന്നുള്ള ഒരു ലെവലിലാണ് വരുന്നത്. പിന്നെയാണ് നമ്മൾ വാനപ്രസ്ഥം എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഈ കാലത്ത് അത്ര പ്രാക്ടിക്കൽ അല്ല അല്ലെ. വീട്ടിലിരുന്ന് ഭഗവാനെ പൂജിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ഉത്തമമായിട്ടുള്ളത്. അതുപോലെ അഹിംസ. അഹിംസ എന്ന് പറയുന്നതും നമ്മൾ പറഞ്ഞു പോലെ എന്താണ്? മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ടോ എന്താണ് മനസ്സുകൊണ്ടോ മുറിവേൽപ്പിക്കാതിരിക്കുക. അത് നമ്മളെയാണ് മുറിവേൽപ്പിക്കുന്നത്. അവർക്ക് സങ്കടം വരുന്നുള്ളതിനേക്കാൾ കൂടുതൽ അത് നമ്മൾക്ക് ദോഷമായിട്ടാണ് വരുന്നത് എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് ഇഷ്ടത്തിന് ഭക്ഷണ സാധനങ്ങളെ നോൺ വെജ് അല്ലാണ്ട് ഉണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് മാക്സിമം എന്താണ്? മൃഗങ്ങളെ കൊല്ലാതിരിക്കാൻ നോക്കുക. ജീവജാലങ്ങളെ നമ്മൾ അറിഞ്ഞുകൊണ്ട് കൊല്ലുന്നത് പാപമാണ്. അത് മാക്സിമം നമ്മൾ അത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറയുന്നത്. പ്രഭുപാദയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതെല്ലാം അതുപോലെ പാലിച്ചിരുന്ന ഒരു ആചാര്യനായിരുന്നു, വൈഷ്ണവ ആചാര്യനായിരുന്നു പ്രഭുപാദ. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയ ഹിതം ചയത് സാധ്വായാഭ്യസനം ചൈവ വാഗ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചരണവുമാണ് വാഗ്മയമായ തപസ്. ഈ തപസ് പറഞ്ഞു. ഇനി വാക്കുകൾ കൊണ്ടുള്ള തപസ് എന്താണെന്നാണ് പറയുന്നത്. ശരീരത്തിന്റെ തപസ്സാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ നമസ്കരിക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി വാക്കുകൾ കൊണ്ടുള്ള തപസ് എന്താണ്? സത്യവും പ്രയോജനകരവും. നമ്മൾ എപ്പോഴും സത്യം മാത്രം പറയണം. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, എല്ലാം ഭഗവാൻ സാക്ഷിയാണ് നമ്മൾ എന്ത് ചെയ്താലും. അപ്പോ എന്താണ്? അപ്രിയകരമായിട്ടുള്ള സത്യം പറയാതിരിക്കാം, പക്ഷെ നമ്മൾ സത്യത്തിന് വേണ്ടി വേണം എപ്പോഴും നിലകൊള്ളാനായിട്ട് എന്നുള്ളതാണ്. ഈ പ്രയോജനകരം, അത് ഒന്നിനും നമ്മൾക്ക് പ്രയോജനം ഉണ്ടാവണം. നമ്മൾക്ക് പ്രയോജനകരം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് മാത്രമാണെങ്കിൽ അത് രജോ ഗുണാണ്. മറ്റുള്ളവർക്കും കൂടി, അതായത് പൊതുവെ അത് എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ് ആയിരിക്കണം നമ്മൾ ചെയ്യുന്നത്. അത് കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കത്ത്. അത് കേൾക്കുന്ന ആൾക്കാർക്ക് ഉദ്യോഗം എന്ന് പറഞ്ഞാൽ ടെൻഷൻ വരാൻ പാടില്ല. നമ്മൾ ചില സമയത്ത് നമ്മൾ സംസാരിക്കും, നമ്മൾ ചിലപ്പോൾ വിചാരിക്കാൻ കൂടി ഉണ്ടാവില്ല. അപ്പുറത്തുള്ള ആള് അതിന്റെ ഏത് മീനിങ് ആണ് എടുക്കണത് അതിനനുസരിച്ച് അവിടെ ടെൻഷൻ ആവും. അപ്പൊ എപ്പോഴും സോഫ്റ്റ് ആയിട്ട് സംസാരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഹിതകരവുമായ സംഭാഷണം. അപ്പൊ ഇപ്പൊ സംസാരിക്കുമ്പോ നമ്മൾ ഇപ്പോ ഞാനൊരു വാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് അത് കേൾക്കാൻ തോന്നണം.
അപ്പൊ കേൾക്കുമ്പോൾ ആ സൗണ്ട് എങ്ങനെയുണ്ടാവണം? കുറച്ച് സോഫ്റ്റ് ആയിട്ട്, സമാധാനമായിട്ട്, കാമായിട്ടുള്ള സംസാരമാണെന്നുണ്ടെങ്കിൽ ഒരു ഒച്ച വെച്ച് സംസാരിക്കുന്നതിനേക്കാളും നമ്മൾ ഇഷ്ടപ്പെടും അല്ലെ? അങ്ങനത്തെ ആൾക്കാരല്ലേ എന്തൊക്കെ പറഞ്ഞാലും സാത്വികമായിട്ടുള്ള ആൾക്കാരെയല്ലേ എല്ലാവരും ഇഷ്ടപ്പെടുക? കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ആൾക്കാര്, ദേഷ്യപ്പെടാത്ത ആൾക്കാര്, അങ്ങനത്തെ ആൾക്കാരെ അടുത്ത് പെരുമാറാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലെ? അങ്ങനത്തെ സംഭാഷണമാണ് വേണ്ടത്. പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം, വാങ്മയം. അപ്പൊ എന്നും നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം, അതാണ് ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ പറയുന്നത്. അത് വാഗ്മയമായ തപസ്സാണ്. എന്തുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിന് മാറ്റം വരും, നമ്മളുടെ പ്രവൃത്തികളിൽ മാറ്റം വരും. അപ്പൊ അതുകൊണ്ട് അത് എന്തായാലും റെഗുലർ ആയിട്ട് മുടങ്ങാണ്ട് അത് ചെയ്യണം എന്നുള്ളതാണ്. ഇതാണ് എന്തെന്ന് പറയുന്നത്? വാഗ്മയമായ തപസ്. അപ്പൊ വാഗ്മയമായ വാക്കുകൊണ്ടുള്ള തപസ് എന്ന് പറയുന്നത് എന്താണ്? സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണമായിരിക്കണം. പിന്നെ പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണവും. ചൈതന്യ മഹാപ്രഭുവിനെയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. പറഞ്ഞില്ല, ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ എപ്പോഴും ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഇവിടെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, മൃഗങ്ങളെ പോലുമാണ് അല്ലെ ജാർഖണ്ഡിൽ, ഞാൻ പറഞ്ഞില്ലേ, ആ ജാർഖണ്ഡിലെ വനങ്ങൾക്കുള്ളിലെ സിംഹവും പുലിയും ഒക്കെയാണ് പ്രഭുവിന്റെ കൂടെ നൃത്തം ചെയ്തത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ആ ഉച്ചാരണത്തിന്റെ ശക്തി. ആ എന്താണ് പറയാ, ചൈതന്യ മഹാപ്രഭുവിന്റെ വാക്കുകളില് നമ്മൾ പോയി ചെയ്ത് കഴിഞ്ഞാല് പറയാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ മനസ്സ് അത്രയും ശുദ്ധമല്ലല്ലോ. ഭഗവാൻ സ്വയമാണല്ലേ ചൈതന്യ മഹാപ്രഭു. അപ്പൊ അത്രയും ആകർഷിച്ചു എന്നാണ് പറയുന്നത്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവ സംശുദ്ധിരിത്യത്തെ തപോമാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ. ഇപ്പൊ ശാരീരികമായിട്ടുള്ള തപസ്സിന്റെ പറഞ്ഞു കഴിഞ്ഞു. ഇനി വാക്കുകൾ കൊണ്ടുള്ള തപസ്സിനെ പറ്റി പറഞ്ഞു. ഇനി മനസ്സുകൊണ്ടുള്ള തപസ്സാണ് ഇവിടെ പറയുന്നത്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി. സ്വഭാവശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്താണ്, നമ്മൾ എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ആലോചിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. അതാണ് സ്വഭാവശുദ്ധി എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് പറ്റിയിട്ട് തെറ്റായ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ പോലും വരരുത് എന്നാണ് പറയുന്നത്. സൗമ്യത, സംതൃപ്തി, മൗനം. അപ്പൊ ഇതിന് ഉദാഹരണമായിട്ടാണ് ഇതാ ഇവിടെ ഒരു കഥ പറയുന്നുണ്ട്. സുഖദേവ് ഗോസ്വാമിയാണ് കേട്ടോ. ഇവിടെ തുടക്കത്തിൽ അവിടെ ഒരു കുട്ടിയായിട്ട് നിൽക്കുന്നില്ല, ഒരു 16 വയസ്സുള്ള കുട്ടിയാണ് സുഖദേവ് ഗോസ്വാമി. അപ്പൊ എന്താണ്, ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞൂലേ, നമ്മൾ ആ കഥ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. എന്താണ്, രാധാദേവിയുടെ തത്തയായിരുന്നു. അത് കഴിഞ്ഞിട്ട് തുളസി ദേവി ആണ് ഇവരെ നികുഞ്ചങ്ങളെ തീരുമാനിക്കുന്നത്, രാധാകൃഷ്ണന്റെ. പക്ഷെ ഒരു ദിവസം ഈ തത്ത ഒരു മനോഹരമായ ഒരു സ്ഥലം കണ്ടപ്പോൾ നേരെ റാണിയോട് പോയി പറയുമ്പോൾ രാധാറാണി പറയും, ഇതിന് പനിഷ്മെന്റ് ഉണ്ട്, കാരണം തുളസി ദേവിയുടെ അധികാരത്തിലാണ് നീ കൈ കടത്തിയത്, അതുകൊണ്ട് ഭൂമിയിലേക്ക് പോകണം എന്ന് പറയാണ്. അപ്പൊ അവിടെ നിന്ന് പറഞ്ഞു വരുമ്പോഴാണ് കൈലാസത്തില് പാർവതി ദേവിയോട് ശിവദേവൻ പറയുന്നത് കേൾക്കുന്നത് അല്ലെ. അപ്പൊ ആ സമയത്താണ് മൂളാണ് എന്നിട്ട് സുഖദേവ ഗോസ്വാമി പാർവതി ഉറങ്ങുമ്പോ. അതിനുശേഷം ശിവദേവൻ അത് മനസ്സിലാവുമ്പോൾ പിന്നാലെ തുരത്തിയിട്ട് വന്നിട്ട് വ്യാസദേവന്റെ ഭാര്യ അവിടെ ഭൂമിയിലാണ് ഇങ്ങനെ വായ തുറന്ന്, പെട്ടെന്ന് കൂട്ടുവായിട്ടാണ് വായ തുറന്നതാണ്. അവരും ഭാഗവതം കേട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് വ്യാസദേവന്റെ അടുത്തുനിന്ന്. അപ്പോഴാണ് ഉള്ളിലേക്ക് പോകുന്നത് ആര്? ഈ തത്ത. എന്നിട്ടാണ് സുഖദേവ് ഗോസ്വാമിയായിട്ട് 16 വർഷങ്ങൾക്ക് ശേഷമാണ്, 16 വർഷം സുഖദേവ ഗോസ്വാമി പുറത്തേക്ക് വരില്ല പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. എന്താ കാരണം? മായ പിടിക്കും, മായയുടെ പ്രഭാവം എനിക്ക് വേണ്ട, ഇത്രയും ഗുണങ്ങളുടെ പ്രഭാവം എനിക്ക് വരും പറഞ്ഞിട്ട്. അവസാനം ഭഗവാൻ വന്നിട്ട് പറയാണ്, ഒരിക്കലും നിന്നെ മായ പിടികൂടില്ല എന്ന് കൺവിൻസ് ചെയ്തതിന് ശേഷമാണ് സുഖദേവ ഗോസ്വാമി പുറത്തു വരുന്നത്. അപ്പൊ ജനിച്ച ഉടനെ ഇങ്ങനെ നടന്ന് പോവാണ്, വീട്ടിലൊന്നും നിൽക്കണില്ല. പിന്നാലെ വ്യാസദേവൻ പിന്നാലെ വിളിച്ചിട്ട് വരുന്നുണ്ട്. എന്താണ്, എന്നെ വിളിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോ എന്താണ്, ഈ കുട്ടി ഇങ്ങനെ നടന്നു വരുമ്പോ അവിടെ ഒരു ഇതില് പുഴയില് അവിടെ ഈ ചിത്രത്തിൽ നോക്കിയാൽ കാണാം, അവിടെ കുറച്ച് ലേഡീസ് എന്നിട്ട് ഒറ്റ വസ്ത്രം ഉടുത്തിട്ട് അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുളിച്ച് കൊണ്ടിരിക്കുമ്പോ ആണ് സുഖദേവ് ഗോസ്വാമി പറഞ്ഞ കണ്ടിട്ട് ഇവര് മൈൻഡേ ചെയ്യണില്ല. സുഖദേവ് ഗോസ്വാമി അങ്ങനെ കടന്നുപോയി. അത് കഴിഞ്ഞ് ഇവര് കുളിക്കണത് അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. പക്ഷെ പിന്നാലെ വ്യാസദേവൻ ഓടിയിട്ട് വരുന്നുണ്ടല്ലേ. അപ്പൊ വ്യാസദേവനെ കണ്ട വഴിക്ക് എന്താണ്, ഈ സ്ത്രീകൾ വേഗം ഇവിടെ ഡ്രസ്സൊക്കെ ശരിയാക്കി എല്ലാം മറച്ചു. അപ്പൊ എന്താണ് അതിന് കാരണം? അപ്പൊ സുഖദേവ് ഗോസ്വാമിയെ കണ്ടപ്പോ അവർക്ക് ഒരു വികാരം ഉണ്ടായില്ല, വ്യാസദേവനെ. അപ്പൊ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, സുഖദേവ് ഗോസ്വാമി എന്ന് പറയുന്നത് റിയലൈസ്ഡ് സോളാണ്. അതായത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു മാലിന്യവും ഇല്ല. ഒരു 16 വയസ്സുള്ള ഒരു കുട്ടിയാണെങ്കിലും അത് ജനിച്ച കുട്ടിയെ പോലെ നിർമ്മലമാണ് മനസ്സ്. അവിടെ സുഖദേവ ഗോസ്വാമി എല്ലാവരെയും കാണുന്നത് ആത്മാവായിട്ടാണ്. ശരീരം കാണില്ല സുഖദേവ ഗോസ്വാമിക്ക്, അതിന്റെ ഉള്ളിൽ ആത്മാവ് മാത്രമേ കാണുള്ളൂ. അപ്പൊ ഒരാണായാലും പെണ്ണായാലും വ്യത്യാസം സുഖദേവ ഗോസ്വാമിക്ക് ഇല്ല.
പക്ഷെ സുഖദേവ് ഗോസ്വാമി കാണുമ്പോ ഈ സ്ത്രീകളുടെ ഉള്ളിലും ആ വിചാരം വരുന്നില്ല. അവർക്ക് എന്നുവെച്ചാൽ അത്രയും നിർമ്മലനാണ് ഒരു ആ മുഖത്തിൽ വന്നതിന് ഒരു വ്യത്യാസവും ഇല്ല ആ കുട്ടിയുടെ. അപ്പൊ ഒന്നും അറിയാത്ത ചില പൊട്ടന്മാരെ കണ്ടു കഴിഞ്ഞാൽ ബോധമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ മൈൻഡ് ചെയ്യില്ല അല്ലെ. അവർക്ക് അത്രയും പ്രായം ഉണ്ടെങ്കിൽ പോലും കുട്ടികളെ പോലെ ട്രീറ്റ് ചെയ്യും അല്ലെ നമ്മള്. അപ്പൊ അതുപോലെ തന്നെയാണ് അവര് ട്രീറ്റ് ചെയ്തത്. എന്നാൽ വ്യാസദേവന് റിയലൈസ്ഡ് സോളാണ്, ഭഗവാന്റെ അവതാരമാണ്. പക്ഷെ എന്താ വ്യാസദേവനെ കണ്ടപ്പോ അവര് വേഗം ഡ്രസ്സൊക്കെ എടുത്തിട്ട്, വ്യാസദേവൻ എന്ന് പറയുന്നത് ഗൃഹസ്ഥനാണ്. ഗൃഹസ്ഥൻ എന്ന് പറയുമ്പോ ചിട്ടയുണ്ട്, സ്ത്രീ പുരുഷ വ്യത്യാസം അവര് നോക്കണം. തന്റെ ഭാര്യയല്ലാതെ ഏത് സ്ത്രീകളെയും നോക്കാനും കൂടി പാടില്ല എന്നുള്ള മാരത്തെ ഒരു ചിട്ടയിലാണ് വ്യാസദേവനൊക്കെ ഉണ്ടായിരുന്നത്. അത്രയും ഇതുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ സ്ത്രീകള് അങ്ങനെ ചെയ്തത്. ആ സ്ത്രീകൾക്കും അതറിയാം, അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അത്ര സ്വഭാവശുദ്ധി, സുഖദേവ് ഗോസ്വാമിയുടെ സ്വഭാവശുദ്ധി എന്ന് പറയുന്നതാണ് പറയുന്നത്. അതുപോലെ ഒരു കളങ്കവും ഇല്ലാണ്ട് ഒരു ഭൗതിക മാലിന്യങ്ങളും ഇല്ലാത്ത ഒരാളായിരുന്നു സുഖദേവ് ഗോസ്വാമി. ഇതാണ് നമ്മുടെ മാനസികമായ തപസ്സിൽ നമ്മൾക്ക് സുഖദേവ് ഗോസ്വാമിയുടെ ലെവലിൽ നമ്മൾക്ക് എത്താൻ സാധിക്കില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് എന്ത് ചെയ്യാം, അനാവശ്യമായിട്ട് മറ്റുള്ളവരെ കുറിച്ചുള്ള ചീത്ത ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കാം അല്ലെ. നമ്മുടെ മനസ്സ് സൗമ്യമായിട്ട് എല്ലാവരോടും, നമ്മൾ കുറച്ചു കാലമാണ് ജീവിക്കാൻ പോകുന്നത്, എല്ലാവരോടും നമുക്ക് നന്നായിട്ട് പെരുമാറാം അല്ലെ. ഈ 70 കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകണേ നമ്മൾക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് സുഖമായിട്ട് സന്തോഷമായിട്ട് എല്ലാവരെയും തൃപ്തിപ്പെടുന്ന രീതിയിൽ ജീവിക്കാമല്ലോ. ആ ഒരു മനോഭാവം നമ്മൾ ഉള്ളില് വളർത്തിയെടുക്കണം. അതാണ് സത്വഗുണം, മാനസികമായ തപസ് സത്വഗുണത്തിലുള്ളത് എന്ന് പറയുന്നത്. ശ്രദ്ധയാ പരയാ തപ്തം തപ തത്രിവിധം നരൈഹി അബലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അപ്പൊ ഇപ്പൊ നമ്മൾ 3 പറഞ്ഞു അല്ലെ. അപ്പൊ ഇത് ഭഗവാനില് സമർപ്പിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. എന്താണ് ശാരീരികമായ തപസ് പറഞ്ഞു, മാനസികമായിട്ടുള്ള തപസ് പറഞ്ഞു അല്ലെ, വാക്കുകൾ കൊണ്ടുള്ള തപസ്, ഇത് 3 നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ തപസ് ഭഗവാന് വേണ്ടി സമർപ്പിച്ചാല് എല്ലാം ഭഗവാന് വേണ്ടിയിട്ട്. അതാ പറയുന്നത്, നമ്മളൊരു ചാരിറ്റി, ഒരാൾക്ക് 10 പൈസ നമ്മൾ ഇതായിട്ട് കൊടുക്കുകയാണെങ്കിൽ, ഭിക്ഷയായിട്ട് കൊടുക്കുകയാണെങ്കിലും അത് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് ഹരേകൃഷ്ണ പറഞ്ഞിട്ട് കൊടുക്കുക. അപ്പൊ അങ്ങനെ പരമപുരുഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ട് പോന്നു കഴിഞ്ഞാൽ അതിനെന്ത് പറയും, സാത്വികം എന്ന് പറയും. സത്കാരമാന പൂജാർത്ഥം തപോദംബേന ചൈവ യത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. ഇപ്പൊ നമ്മള് ചില ആൾക്കാരുണ്ട്, ഇപ്പൊ വലിയ നല്ല പ്രശസ്തരായിട്ടുള്ള ആൾക്കാരായിരിക്കും. ഏതെങ്കിലും ഒരു ഇതാണ് ഓർഫനേജിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലങ്ങൾക്ക് വേണ്ടിയിട്ടോ തന്നെ ആവട്ടെ, ഒരുപാട് പൈസ അവര് കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യും, അത് ന്യൂസ് പേപ്പറിലോ വീഡിയോ മാധ്യമങ്ങളിലോ അവരെന്നെ വന്നിട്ട് പറയും, അവരെന്നെ ഒരു റീലിടും, അവർ ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട് എന്നുള്ളതൊക്കെ. ഇതെന്ന് പറയുന്ന രാജസാണ്. അവർ ചെയ്തത് അത്രയും നല്ല കാര്യമാണ്, പക്ഷേ അത് സ്വയം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുമ്പോൾ അത് രാജസമായി മാറുന്നു. അതേ കർമ്മം തന്നെ രാജസായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരേ കർമ്മം തന്നെ 3 ലെവലിൽ മാറും. സാത്വികമായിട്ട് ഇരിക്കാം, രാജസമായിട്ടിരിക്കാം, തമോ ഗുണമായിട്ടിരിക്കാം. ഓക്കെ. ഇനിയിപ്പോ ഞാൻ പൈസ കൊടുക്കുകയാണ്, എന്താണ്, ഇല്ലാത്ത ഒരാൾക്കാണ് പൈസ കൊടുക്കുന്നത്. അപ്പൊ അയാൾക്ക് ഞാൻ എത്രയോ ലക്ഷങ്ങൾ കൊടുത്തിട്ട് പറയാണ് മറ്റുള്ളവരെ ദ്രോഹിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമോ ഗുണമായി. അയാൾ എന്താ ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ അയാൾ സമ്പാദിച്ച പൈസ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ. പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്, വേറൊരുത്തന്നെ, മൂന്നാമതൊരുത്തനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ അത് തമോ ഗുണമായി. അപ്പൊ എല്ലാത്തിനും നമ്മൾ പൈസ കൊടുക്കുക തന്നെയാണ് മറ്റൊരാൾക്ക് ചെയ്യുന്നത് അല്ലെ. അത് 3 ലെവലിലാണ് വരുന്നത്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ള മാതിരി. അപ്പൊ ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ, ഞാൻ വലിയ ആളാണ്, ഞാൻ എല്ലാവരും പറയണം ഞാൻ വലിയ ആളാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യുക. ഇങ്ങനത്തെ ആ ഒരു മനോഭാവങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് രജോ ഗുണമാണ് എന്ന് പറയുന്നു. അപ്പൊ പക്ഷെ അത് ക്ഷണികമാണ്. ഇപ്പൊ നമ്മള് ചെയ്യാണ്, ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരാളാണെന്ന് വെക്കും, അയാളുടെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നിൽക്കുക. പക്ഷേ അത് ക്ഷണികമാണ്. കാരണം എന്താണ്, അയാളുടെ മന്ത്രിപദം എത്ര നാളേക്ക് നിലനിൽക്കുന്ന വല്ല ഗ്യാരണ്ടി ഉണ്ടോ? അയാൾ ആ പദത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അയാൾ സാധാരണ മനുഷ്യൻ മാത്രമാണ് അല്ലേ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ പക്ഷെ സാത്വികമായിട്ട് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന എന്ത് കാര്യങ്ങളും അത് ശാശ്വതമാണ്. അതിന്റെ ഫലം നമ്മൾക്ക് എവിടെ കിട്ടും, അടുത്ത ജന്മങ്ങളിൽ നമ്മുടെ കൂടെ വരും. പക്ഷെ ഈ നമ്മളുടെ സ്വയം തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ഏത് കാര്യങ്ങളും നമ്മുടെ ഈ ശരീരം പോകുന്നതോട് കൂടിയിട്ട് അതും നശിച്ചു പോകും, അത് നമ്മളുടെ കൂടെ. പക്ഷെ നമ്മുടെ ശരീരത്തോടു കൂടി വരാം, എങ്ങനെ, അത് പാപകർമ്മങ്ങളായിട്ട് വരാം. അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇവിടെ വരേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്.
മൂഢഗ്രഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാ പരസ്യോത്സാദനാർത്ഥം വാ തത്താമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രദമാണ്. ഇനി തമോ ഗുണത്തിൽ ചെയ്യുന്ന ആൾക്കാര്, അതാണ് ഹിരണ്യകശിപുവിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഹിരണ്യകശിപുവിന്റെ ബ്രദറാണ് ഹിരണ്യാക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഭൂമിയെ തട്ടിക്കൊണ്ട് പോവാണ് ആര്? ഹിരണ്യാക്ഷൻ. എന്നിട്ട് എന്താ, പ്ലൂട്ടോ എന്ന് പറയുന്ന ആ സ്ഥലത്ത് അതിലെ ചതുപ്പുമാരിയാണ് അവിടെ ഉണ്ടാവുക. ചളി ഇങ്ങനെ കെട്ടിക്കിടക്കണ മരത്തെ സ്ഥലങ്ങളില്ലേ, ചതുപ്പ്, അതിന്റെ ഉള്ളിൽ നമ്മൾ കാല് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ മേലേക്ക് പോരാൻ പറ്റില്ല. അങ്ങനത്തെ ഇത് ആ ചതുപ്പില് കൊണ്ടുപോയിട്ടാണ് ഭൂമിയെ കുത്തിയിറക്കി ഒളിപ്പിച്ചു വെക്കും ഹിരണ്യാക്ഷൻ. അപ്പൊ എന്ത് ചെയ്യും? ഭഗവാൻ വരാഹ രൂപത്തിൽ വന്നിട്ട് അവിടെ പോയിട്ട്, വരാഹരൂപം എന്ന് പറയുന്നത് എന്താണ്? എന്ത് ചെളി ഫിൽത്തി പ്ലേസിൽ കൂടെ വരാഹത്തിന് സഞ്ചരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് വരാഹമായിട്ട് വരുന്നത്. വരാഹമൂർത്തി വലുതായി വലുതായി അത്രയും വലിയ വരാഹമൂർത്തിയായിട്ട് ഭൂമി ദേവിയെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഹിരണ്യാക്ഷനെ കൊല്ലും ഭഗവാൻ അവിടെ വെച്ച്. അപ്പൊ ഹിരണ്യകശിപുവിന് ഒരുപാട് ദേഷ്യവും. അപ്പൊ എങ്ങനെങ്കിലും ഈ വിഷ്ണുവിനെ തോൽപ്പിച്ചിട്ടുള്ള കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരെയാണ് തപസ് ചെയ്യണത്? ബ്രഹ്മാവിന്റെ തപസ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഹിരണ്യകശിപു തപസ് ചെയ്ത് അവസാനം എന്താ ഉണ്ടാവുന്നത്? ആദ്യം എങ്ങനെയാണ് തപസ് ചെയ്യുക? ആദ്യം കുറച്ച് ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞിട്ട് ദേഹത്തിൽ അസ്ഥി പോലും, ഇതിൽ നോക്കൂ, അസ്ഥി പോലും കണ്ട ഒരു ഭക്ഷണവും കഴിക്കാണ്ട് ശ്വാസോച്ഛ്വാസം നിയന്ത്രിച്ചുകൊണ്ട് ഇതാവാണ്. അപ്പൊ നമ്മളുടെ ദേഹം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ദിവസം, ഇത് ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ് കേട്ടോ, ഒരു ദിവസം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഏകാദശിക്ക് നമ്മൾ നിർജ്ജല ഏകാദശി എടുക്കാൻ വെച്ചോളൂ. രാത്രി ആകുമ്പോഴേക്കും നമ്മുടെ ബോഡി ഭയങ്കര ഹീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടാവും, ഡീഹൈഡ്രേഷൻ വന്നിട്ട്. അപ്പൊ നമ്മൾ വെള്ളം കുടിക്കാതെ നമ്മൾ തപസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഡീഹൈഡ്രേഷൻ ആയിട്ട്, അപ്പൊ അതും ശ്വാസം കൂടി അവർ കൺട്രോൾ ചെയ്തിട്ട് ചെയ്യുമ്പോൾ എന്താവും? ബോഡി ഹീറ്റ് ആയി കഴിഞ്ഞിട്ട് അവസാനം ആ ശരീരത്തിൽ നിന്ന് തീ വരുന്ന ലെവലിലായി എന്നാണ് പറയുന്നത്. അത്രയും കൊടും തപസ്സാണ്. എന്തിനു വേണ്ടിയിട്ടാന്ന് ആലോചിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ കൃഷ്ണനെ കൊല്ലണം, വിഷ്ണുവിനെ കൊല്ലണം എന്നുള്ള ഒറ്റ ഇതിലാണ് ആര് ചെയ്യുന്നത്? ഹിരണ്യകശിപു ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താണ് അയാൾ ചെയ്തത്? സ്വയം പീഡനം ഏൽപ്പിക്കുകയാണ്. നമ്മൾക്ക് അറിയാമല്ലോ, ഒരു ദിവസം ഭക്ഷണം കഴിക്കാണ്ടിരിക്കും, ഒരു നേരം ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്? വിശപ്പും ദാഹവും കാരണം. അപ്പൊ ഇങ്ങനെ എത്രയോ കാലം അങ്ങനെ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുക. എത്രയോ വർഷമാണ് തപസ് ചെയ്തിട്ടുള്ളത്. ആ സമയത്താണ് ഭാര്യ വന്നിട്ട്, ഗർഭിണിയായിരുന്ന ഭാര്യയെ, കയാലുവിനെ വന്ന് ആര്? ദേവന്മാരെ കൊണ്ടുപോയിട്ട് നാരദര് അവരെ ഉപദേശിച്ച്, പ്രഹ്ലാദൻ ഭക്തനാണെന്ന് പറഞ്ഞിട്ട് നാരദന്റെ ആശ്രമത്തിൽ വെക്കുന്നത് അല്ലെ, അത് ആ സമയത്താണ്. അപ്പൊ എന്താ ചെയ്യുന്നത് എന്ന് പറയുന്നത്, ഇപ്പൊ ഇങ്ങനത്തെ തപസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ സ്വയം പീഡിപ്പിച്ച് ചെയ്യുന്ന എന്ത് കാര്യങ്ങളും തമോ ഗുണമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഒരാൾ സ്വയം വിരൽ എന്താണ് ഇത് കട്ട് ചെയ്ത ഞരമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സത്വഗുണം നമുക്ക് പറയാൻ പറ്റുമോ? സ്വയം ജീവിതം നശിപ്പിക്കാനായിട്ട് അതെല്ലാം തമോ ഗുണമാണ്. അപ്പൊ നമ്മുടെ ദേഹത്തിനെ മുറിവേൽപ്പിക്കുന്നതോ വിഷമിപ്പിക്കുന്നതോ ആയ ഏത് പ്രവൃത്തികളും സത്വഗുണോ രജോ ഗുണോ അല്ല, തമോ ഗുണമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ദാതവ്യാമിതി യദ്ദാനം ദീയതേ അനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടെ അതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ എന്താണ് സാത്വിക തരത്തിലുള്ള ദാനം എന്ന് പറയുന്നത്? എന്താണ്? നമ്മളെ കർത്തവ്യ ബോധത്തോടു കൂടിയിട്ട് ആർക്കെങ്കിലും അതുകൊണ്ട് ഉപകാരമുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ടതാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് തിരിച്ചു വേണം എന്നുള്ള ഇച്ഛ കൂടാതെ എന്ത് ചെയ്യണം? ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സാത്വികമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഇത് സാത്വിക ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നമ്മൾക്കും അതുകൊണ്ട് ഒരു സംതൃപ്തി ഉണ്ടാവണം. ഞാനൊരു നല്ല കാര്യമാണ് ചെയ്തത് എന്നുള്ളത്. അത് കിട്ടിയ ആൾക്ക്, ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ പണിയാണെന്ന് വിചാരിച്ചോളൂ, അത് ഭഗവാനോട് സമർപ്പിച്ചിട്ട് ചെയ്യുക എന്നുള്ളത് ഓക്കെ. അത് ചെയ്താൽ അത് സത്വഗുണമാണ്. അത് എന്തുകൊണ്ടാണ്? അത് എത്രയോ രോഗികൾക്ക് അവിടെ വരുമെന്നവർക്ക് ആശ്വാസം ഉണ്ടാവും. ആ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് ഈ ഹോസ്പിറ്റലിന്റെ മുമ്പിൽ എന്റെ പേര് എഴുതി വെക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് രാജസ ഗുണമാണ്. അതല്ല നമ്മൾ പറഞ്ഞിട്ട് അത്രയും ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ വൈദ്യസഹായം കിട്ടണം, കുറച്ച് സൗജന്യ ചികിത്സ കൊടുക്കണം എന്നുള്ള ലെവലിൽ നമ്മുടെ പൈസ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് സത്വഗുണത്തിലുള്ള ഇതാണ്. അത് അർഹിക്കുന്ന വ്യക്തി. അപ്പൊ എത്രയോ ആൾക്കാർക്കാണ് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവുന്നത് അല്ലെ. ഇവിടെ കൃഷ്ണനെ നോക്കൂ. കൃഷ്ണൻ ജനിച്ച സമയത്ത് നന്ദഗോപന് ദാനം കൊടുക്കുന്നതാണ് സാത്വിക രീതിയിലുള്ള ആ ദാനം. എല്ലാവർക്കും ആ സന്തോഷത്തിന് എല്ലാവർക്കും കൊടുക്കുകയാണ്. അതാണ് സത്വഗുണത്തിലുള്ളത് എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും കിട്ടുന്നവർക്ക് സന്തോഷമാണ്. കൊടുക്കുന്ന ആൾ എന്താണ്? തിരിച്ചു വേണമെന്ന് വിചാരിച്ചിട്ടാണോ നന്ദഗോപൻ അത് ചെയ്തത്? അല്ല,
ഭഗവാൻ ജനിച്ചതിന്റെ സന്തോഷത്തിൽ എല്ലാവർക്കും കൊടുത്തതാണ് അല്ലെ. ഇത്തരം ദാനങ്ങളാണ് സത്വഗുണമുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ചാപരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്കൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണസമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ എന്താണ്, നമ്മൾക്ക് എന്തെങ്കിലും തിരിച്ചു കിട്ടും. അപ്പൊ ഞാൻ പറയില്ല, എനിക്കൊരു പേര് വേണം, ഞാനൊരു ഹോസ്പിറ്റലിൽ നമ്മൾ ഉണ്ടാക്കി, എന്നിട്ട് എന്റെ മക്കളെ ഞാൻ അവിടെ ഡോക്ടർമാരാക്കി ഇരുത്തി, അവർക്ക് കുറെ പൈസ കിട്ടും. അതുപോലെ തന്നെ പേര് വെച്ചു, ഇന്ന ആളുടെ വക എന്നും പറഞ്ഞിട്ട് അയാളുടെ പേര്, എന്റെ പേര് എല്ലായിടത്തും അറിയണം. ആ ഒരു രീതിയിൽ ആ മനോഭാവത്തോട് കൂടിയിട്ടാണ് ആ കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് രാജസ ഗുണമാണ്. അതാണ് പൂർണ്ണസമ്മതമില്ലാതെയോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ആരെങ്കിലും നമ്മളോട് കടം ചോദിക്കുകയാണ്. നമ്മുടെ ലൈഫിൽ ഒരുപാട് തവണ നടന്നിട്ടുണ്ടാവും കേട്ടോ ഇത്, നമ്മൾ ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടാവും, പക്ഷെ നമ്മൾക്ക് ഡൗട്ടാണ് അവര് സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവർക്ക് തിരിച്ചു തരാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. അപ്പൊ നമ്മളൊന്ന് മടിക്കും. അവര് ഒരു 1000 രൂപ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 200 രൂപ കൊടുക്കാൻ പോലും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് കൊടുക്കും. ഉള്ളിലപ്പൊ എന്താണ്, തിരിച്ചു തരാവോ, അവർ തൃപ്തിയില്ല നമ്മൾക്ക് കൊടുക്കണത്, അങ്ങനെ നമ്മൾ കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ 1000 രൂപ തന്നെ കൊടുക്കും, പക്ഷെ എന്താണ് ഉള്ളിൽ എന്താണ്, തിരിച്ചു തരാവോ, ഈ പൈസ പോയി തന്നെ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി നമ്മൾ കൊടുക്കില്ലേ, അതെല്ലാം രാജസാണ്. അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മൾ കൊടുക്കണം തീരുമാനിക്കുകയാണെങ്കിൽ അത് പൂർണ്ണ മനസ്സോടുകൂടി കൊടുക്കുക, തിരിച്ചു വേണം എന്നുള്ള പ്രതീക്ഷയില്ലാണ്ട്. അത് പോകുന്നുള്ളത് ഉറപ്പാണെങ്കിലും ഓക്കെ, അതാണ് ഓക്കെ, ഇത് പോകാനുള്ളതാണ്, ഭഗവാൻ എങ്ങനെയാണ് വെച്ചത്, ഇത് എന്തായാലും എനിക്ക് കൊടുക്കാണ്ട് പറ്റില്ല, അവർക്ക് അത് ഉപകാരമാവട്ടെ എന്നുള്ള ഒരു മനസ്സോടു കൂടി വേണം നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അതുകൊണ്ടൊരു ഫലമില്ല, അത് ആ ദാനം കൊടുത്തത് കൊണ്ട്. അതേ അതേ ചകാലേ യദ്ദാനം പാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരവ് കൂടാതെയോ അവജ്ഞയോടെ കൂടെ നൽകപ്പെടുന്നതും താമസം എന്ന് പറയുന്നു. ഇതാണ് അതാണ് വേണമെങ്കിൽ എടുത്തിട്ട് പോ, ആ ലെവലിൽ നമ്മൾ കൊടുക്കില്ലേ. ചിലത് നമ്മൾക്ക് അവരോട് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല, അത് പ്രകടിപ്പിച്ചിട്ട് നമ്മൾ കൊടുക്കും. അവർ പിന്നെ എന്താണ്, ചില ആൾക്കാർ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവർ വാങ്ങിച്ചിട്ട് പോകും. അങ്ങനെ ചെയ്യുന്നതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, താമസം എന്ന് പറയുന്നത്. അത് ഇവിടെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭിക്ഷക്കാരൊക്കെ വരുമ്പോ നമ്മളെ വീട്ടിൽ ചിലപ്പോൾ ഒരു കണ്ണില്ല, ഒരു കാലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിറയെ ആൾക്കാർ വരും. ചിലർ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാവും, എനിക്ക് ചിലപ്പോൾ അഭിനയിക്കുന്നതോ അവ നമ്മൾക്ക് അറിയില്ല ശരിക്കും പറഞ്ഞാല്. അപ്പൊ അവർക്കൊക്കെ നമ്മൾക്ക് ദയ തോന്നിയിട്ട് നമ്മള് പൈസ കൊടുക്കാണെന്ന് വിചാരിക്കും. ആ പൈസ കൊടുക്കുമ്പോൾ അവര് അത് എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളത് മുഖ്യമാണ്. അവർ ചിലപ്പോൾ അത് കൊണ്ടുപോയിട്ട് കുടിക്കാനായിരിക്കും ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഡ്രഗ്സിന് വേണ്ടിയിട്ടായിരിക്കും, അറ്റ്ലീസ്റ്റ് വന്നിട്ട് നോൺ വെജ് ഭക്ഷണങ്ങൾ നിറയെ വാങ്ങിച്ച് കഴിക്കാനായിരിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾക്ക് പാപങ്ങൾ ഉണ്ടാക്കണമെന്ന് മനസ്സിലാക്കണം. അപ്പൊ അതായത് അവർ ചെയ്യുന്ന കർമ്മം നമ്മൾ മൂലമാണ് അവർക്ക് പൈസ കിട്ടിയത്, ആ പൈസയാണ് അതിനു വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾക്കാണ് വരിക. അപ്പൊ എപ്പോഴും ഇങ്ങനത്തെ ആൾക്കാർ വരുമ്പോ മാക്സിമം നമ്മൾ പൈസ കൊടുക്കരുത്. അവർക്ക് ആഹാര സാധനങ്ങളാണ് വേണ്ടത്, അല്ലെങ്കിൽ ആഹാര സാധനങ്ങൾ വാങ്ങി കൊടുക്കുക. അപ്പൊ വസ്ത്രമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വസ്ത്രം എടുത്ത് കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് പാപമില്ല, കാരണം അത് അതിനു വേണ്ടി മാത്രമല്ലേ ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത്രയും നമുക്ക് ചില സമയത്ത് തിരിച്ചറിയാൻ പറ്റില്ല, കണ്ടാൽ നമുക്ക് സഹതാപം തോന്നും. അങ്ങനത്തെ അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ചില സ്ത്രീകളെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് കഴിക്കാനൊന്നുമില്ല, അങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാവില്ല കൊടുക്കാനായിട്ട് അല്ലെ. അപ്പൊ പണം കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് ഹരേ കൃഷ്ണ പറഞ്ഞിട്ട് കൊടുക്കുക, ആ പാവം ഭഗവാൻ ഏറ്റെടുത്തോളും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇതെല്ലാം തമോ ഗുണത്തിലുള്ളതാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന പണം ഒന്ന് നമ്മളുടെ മനോഭാവമാണ്, നമ്മൾ അവജ്ഞയോടുകൂടി കൊടുക്കരുത്. അവജ്ഞയോടുകൂടി കൊടുത്താൽ അത് തമോ ഗുണമാണ്. അതുപോലെ നമ്മൾ അർഹിക്കാത്ത ആൾക്കാരാണ് കൊടുത്തത്, ചിലപ്പോൾ നമുക്ക് അറിയില്ല അർഹിക്കാത്ത ആൾക്കാരാണോ എന്നുള്ളത്. അപ്പൊ അർഹിക്കാത്ത ആൾക്കാർക്കാണ് കൊടുക്കണേന്നുണ്ടെങ്കിൽ അത് തമോ ഗുണമായിട്ട് മാറും. അപ്പൊ എന്ത് ചെയ്യണം, അത് മാറാനായിട്ട് എപ്പോഴും ഭഗവാന് സമർപ്പിച്ചിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പൊ എന്താണ്, നമ്മൾ എന്ത് പ്രവൃത്തി ചെല്ലുമ്പോഴും ഓം തത് സത്, സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് നമ്മൾ പറയും, എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു, അതാണ് അതിന്റെ അർത്ഥം. ഓം തത് സത്, ഓം എന്ന് പറഞ്ഞാൽ ഭഗവാനെയാണ് കുറിക്കുന്നത്, സത് എന്ന് പറഞ്ഞാൽ സത്വം എന്നുള്ളതാണ് വരുന്നത്, ഓം തത് സത്. അപ്പൊ ഈ 3 വാക്കുകള് പറഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ദാനം ചെയ്യുകയാണെങ്കിലും എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കുമ്പോഴും ഓം തത് സത് പറഞ്ഞിട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് യജ്ഞാനുഷ്ഠാനങ്ങൾ ചെല്ലുമ്പോഴും നമ്മൾ ഹോമങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അവരെ എപ്പോഴും അത് ഉപയോഗിക്കും ഇത്ര ഓം തത് സത്, ഓം തത് സത് എന്നുള്ളത്.
അത് എന്തുകൊണ്ടാണ് എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത്? അപ്പൊ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാനാണ് കൊടുക്കുന്നത് അല്ലെ? ഭഗവാന് സമർപ്പിച്ച സാധനമാണ് ഭഗവാൻ നമ്മൾക്ക് തിരിച്ചു തന്നതാണ്. നമ്മൾ ഭക്ഷണ സാധനങ്ങൾ പ്രസാദം വെക്കുമ്പോൾ അങ്ങനെയല്ലേ? ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഉച്ചിഷ്ടമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ പൈസ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ പൈസ ഭഗവാന്റെയാണ്. പിന്നെ നമ്മൾ ഭഗവാന്റെ പൈസയാണ് കൊടുക്കുന്നത്. അപ്പൊ അതിന് പാപമില്ല. അത് നല്ല രീതിയിൽ ഉപയോഗിക്കപ്പെടും. അഥവാ അവരത് ചീത്ത രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിലും അവർക്കാണ് അതിന്റെ പാപം, നമ്മൾക്ക് ആ പാപം വരില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കുകളോടെയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഇപ്പൊ നമ്മൾ എല്ലാ മന്ത്രങ്ങളിലും ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, എല്ലാം ഓമിലാണ്. അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. നാദിത്യാനാഭിസന്ധായ ഫലം യജ്ഞതപക്രിയാക ദാനക്രിയാച്ച വിവിധാക ക്രിയന്തേ മോക്ഷകാംക്ഷിഭിः. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഓം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനുമായിട്ട് അത് കണക്ട് ചെയ്യുന്നു. തത്ത് എന്താ ചെയ്യുന്നത്? നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള എനിക്ക് ഇതിന്റെ റിസൾട്ട് ഏതും വേണ്ട എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ചാരിറ്റി പൈസ കൊടുക്കുകയാണെങ്കിലും ഇതിന്റെ ഏത് പുണ്യഫലങ്ങളും വേണ്ട, എനിക്ക് പാപഫലങ്ങളും വേണ്ട, ഇതുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, ഇതുമായിട്ട് എനിക്ക് തിരിച്ച് ഇതിൽ നിന്നൊന്നും എനിക്ക് വേണ്ട എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തി എന്നുള്ളതാണ് ഓം തത്ത് എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയാ? സത്താണ് വരുന്നത് അല്ലെ? ഇനി അടുത്തത് നിരപേക്ഷ സത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ എന്താണ്? ഇത് ഭക്തിപൂർവ്വമാണ് നമ്മൾ ചെയ്യുന്നത്. എന്താണ്? ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം എന്താണ്? ഭഗവാനെ നമ്മൾ ഓർത്തു, ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തു. രണ്ടാമത് ഇതിന്റെ ഏത് റിസൾട്ടും എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ തത്ത് എന്ന് പറഞ്ഞത്. സത്ത് എന്ന് പറയുന്നത് എന്താണ്? സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നത് എന്താണ്? ഭക്തിപൂർവ്വം, ഞാൻ ഭഗവാന് ഭക്തിപൂർവ്വം സമർപ്പിക്കുകയാണ്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ എന്ത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഓം തത്സത്. അപ്പൊ അതിന്റെ പുണ്യഫലങ്ങളായാലും പാപഫലങ്ങളായാലും നമ്മൾക്ക് ഉണ്ടാവില്ല, അത് അകർമ്മമായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് വീണ്ടും നമുക്ക് ഈ ലോകത്തേക്ക് വരേണ്ട ആവശ്യമില്ല. അശ്രദ്ധയാപുതം ദത്തം തപസ്തവം കൃതം ചയത് അസദിത്യുച്ഛതേ പാർത്ഥ നചാതത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണവിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഭഗവാനുമായിട്ട് സമർപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് വരുന്നപ്പോ നമ്മൾ കൊടുത്ത പൈസ, ഒരു ഭിക്ഷക്കാരന് കൊടുത്ത പൈസ അയാൾ കുടിക്കാനാണ് ഉപയോഗിച്ചതെന്നുണ്ടെങ്കിൽ അതിന്റെ പാപമാണ് നമുക്ക് വരുന്നത്. ആ പാപം കൂടി നമ്മൾ അനുഭവിക്കണം, അതിന്റെ ദുഃഖം നമ്മൾ അനുഭവിക്കണം എന്ന് മനസ്സിലാക്കുക. അത് അസത്താണ്. ഇനി ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകങ്ങളിലും പരലോകങ്ങളിൽ നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ അത്തരം ഇത് നമ്മൾ പൈസ കൊടുത്ത്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ പാപം വാങ്ങുകയാണ് ചെയ്യുന്നതെന്ന് ആലോചിക്കൂ. അതുകൊണ്ട് ആർക്കും ഉപയോഗമില്ല, എന്നാൽ നമ്മൾക്ക് ദോഷം വരുകയും ചെയ്യും. ഇതാണ് പറയുന്നത്. അപ്പൊ എന്ത് നമ്മൾ യജ്ഞായാലും തപസ്സായാലും എന്ത് ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യണം? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഇപ്പൊ എന്താ നമ്മൾ പറഞ്ഞത്? ഓരോ സത്വഗുണം, രജോ ഗുണം, തപോ ഗുണത്തിലുള്ള നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്? സത്വഗുണത്തിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം അല്ലെ? രജോ ഗുണത്തിൽ നിന്നും മേലെ പോയി തമോ ഗുണത്തിൽ ഒരിക്കലും പാടില്ല. രജോ ഗുണത്തിൽ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാതെ എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ച് ചെയ്യാൻ പഠിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ദോഷം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഭഗവാൻ ആ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.